നഗസിനെപ്പെട്ട് ശുദ്ധീകരിക്കുകയും ചെയ്തു. അതുപോലെ ഔറത്ത് മറക്കുകയും ചെയ്തു. നാം ബിൽഡിംഗിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയാണ്. അതിന്റെ ഇടക്ക് ഭക്ഷണം കഴിക്കാൻ പോയതാണ്. അപ്പോ സ്ത്രീകളുടെ ഔറത്ത് മുഖവും മുൻകൈയും ഒഴുകയുള്ള ഭാഗമാണ് എന്ന് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെ ഗൗരവത്തിൽ ആ വിഷയം നിങ്ങൾ ശ്രദ്ധിക്കണം. മുൻകൈ ഒഴികെയുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ നിർബന്ധമായും സ്ത്രീ എപ്പോഴും മുൻകൈയിൽ നിന്ന് അല്പം മറച്ചിരിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, മുടി മുളക്കുന്ന സ്ഥലം മറയണമെങ്കിൽ കുറച്ച് ഇതും മറക്കണം, നെറ്റി മറക്കണം, താടി ഇവിടെ കുറച്ച് മറച്ചെങ്കിലേ ഈ കവിളൊക്കെ മറയുള്ളൂ. സാധാരണ എല്ലാവരും മക്കനിടുന്നത് പോലെ ഇങ്ങനെ മക്കനിട്ടാൽ സംസ്കാരവും പ്രഭാപ്പും ഒന്നും ഉണ്ടാവില്ല, ശരിയാവും. അതേപോലെ തന്നെ ഈ മുൻകൈ, മുൻകൈ ഒഴികല്ലോ എന്ന് പറഞ്ഞാൽ ഇപ്പോ ഞാൻ ഇപ്പൊ പുൽക്കൈ ഷർട്ടാട്ട് അല്ലേ, ഇതേപോലെ ഒരു പെണ്ണ് പുൽക്കൈയിലെ ഒരു പറമ്പട്ടു. ഇപ്പോ സാധാരണ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ മുൻകൈ ഒഴികളൊക്കെ ഞാൻ എന്തായിട്ടുണ്ട് മറക്കിട്ടുണ്ട് അല്ലേ. അങ്ങനെ നിങ്ങൾ വിചാരിച്ച് നിസ്കരിച്ചാലും നിസ്കാരവും ശരിയാവില്ല, പ്രവാഹം ഉണ്ടാവില്ല, ശരിയാവില്ല. ഇപ്പൊ എന്റെ മുൻകൈ ഒഴികളുള്ള സ്ഥലമൊക്കെ മറന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ, അത് ഇല്ല. എന്തുകൊണ്ട്? ഈ കാണുന്ന ഭാഗം ഇവിടെ ഏതാണ് ഇതിന്റെ അതിരി എന്നൊക്കെ അറിയില്ല. അതുകൊണ്ട് ഇവിടെ മുന്നോട്ട് എന്ത് ചെയ്യണോ, മുൻകൈ ഇവിടെ മറക്കണം. അതാ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ആ കയ്യറ വാങ്ങുമ്പോ ഈ വിരല ഇവിടെ കീറിയിട്ട് ചെയ്യണം, ഇവിടെ കൊടുക്കണം. അപ്പൊ ഇങ്ങനെ മറയും. ഇങ്ങനെ ഇവിടെ മറങ്ങുകൊണ്ട് താഴോട്ട് നിങ്ങളെ പിന്നെ കയ്യറണ്ടെങ്കിൽ രണ്ട് കൈക്ക് അങ്ങനെ ഇട്ടാൽ മുൻകൈ ഒഴികെയുള്ള സ്ഥലത്ത് നിങ്ങൾ മറച്ചെന്ന് ഉറപ്പായി. ഇപ്പൊ ഉറപ്പായിട്ടില്ല, ഞാൻ ഇങ്ങനെ ഇട്ടതുപോലെ ഇങ്ങനെ ഇട്ടാൽ ഉറപ്പായില്ല എന്ന് മാത്രമല്ല, മുൻകൈ ഒഴികെയുള്ള സ്ഥലം വെളിവായിട്ടുണ്ട് ഇപ്പൊ ഉറപ്പാണ്. ഇനിയുണ്ടോ? ഒരു സാധാരണ നാട്ടു നടപ്പിൽ മുൻകൈ ഒഴികെയുള്ള മറച്ചു എന്ന് പറഞ്ഞാൽ പോരാ, ഒരു പോയിന്റ് സ്ഥലം പോലും കാണരുത്. അതിനാണ് ഹാൻഡ് കൈ വരേണ്ടത് എന്ന് പറഞ്ഞു. ചിലർ കയ്യുറപ്പ് അത് ചൂണ്ടി പിന്നെ കിട്ടാക്കൾ ഇപ്പൊ അത് ഇന്ന് വേണിയുണ്ടാവും. കയ്യുറപ്പിക്കോ ഒട്ടും അതുകൊണ്ട് കാര്യമല്ല. ചിലര് കയ്യുറപ്പ് ഇവിടെ പിടിക്കുന്നു, പക്ഷേ ഇവർ കൈ വന്നിച്ചാല് ഈ ഊരി ഇറങ്ങി ഇവിടെ എത്തുന്നതിനുള്ള കൈയാണ് ഏർക്കുന്നത്. പറഞ്ഞിട്ടുള്ളത് മനസ്സിലാവില്ല. ഇങ്ങനെ തിരിഞ്ഞിട്ടുള്ള കൈ കൈ വന്ന് ബിസ്മില്ലാതെ ആ പറയുമ്പോൾ ഊരി ഇറങ്ങിയത് ഇവിടെ കയ്യുറപ്പിക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങോട്ടുള്ള യാതൊക്കെ കാണുന്നുണ്ട്. പ്രവാഹം ശരിയാവോ? ആവില്ല. അപ്പൊ നിങ്ങളുടെ പറമ്പയുടെ കയ്യും അതോടൊപ്പം ഈ കയ്യറയും ശരിക്കും നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ അതിർത്തി പൂർണ്ണമായും മറച്ചു എന്ന് ഉറപ്പാണെങ്കിൽ കുറച്ച് ഈ മുൻകൈയുടെ ഭാഗവും മറക്കൽ നിർബന്ധമാണ്. അത് മറക്കണം. ഇനി ഇത് കുറച്ചേറെ മറച്ചാൽ നിങ്ങൾ പേടിക്കണ്ട, കൈ മറക്കലല്ല ഹറാമുള്ളത്, ഉരലുള്ള ഉറ ധരിക്കൽ മാത്രമാണ്. സ്ത്രീകൾക്ക് ഹറാമായ സംഗതി എന്താ? ഉരലുറ ധരിക്കൽ മാത്രം. ഈ ആപ്പുറങ്ങൾ ഇവിടെ വരെ അങ്ങ് കൂട്ടാൻ പോകില്ല, ഒരു പ്രശ്നമില്ല. ഈ പുല്ലിട്ടാലും കുഴപ്പമില്ല. നിങ്ങളെ കുപ്പാ കൈ കൊണ്ടോ വിരലിങ്ങനെ പിന്നെ വിരലിങ്ങ ഉറയായിട്ടുള്ള ആ ഉറ കൊണ്ടല്ലാതെ നിങ്ങളെ കൈ മറക്കലോ പ്രശ്നമല്ല. എത്രത്തോളം നിങ്ങളൊക്കെ പറഞ്ഞന്റെ കീശയിലങ്ങിട്ട് രണ്ട് കൈയും, അല്ലെങ്കിൽ മക്കരയുടെ ഉള്ളിൽ ഇങ്ങനെ ചുറ്റിപ്പോഞ്ഞിട്ട് പ്രവാഹം ചെയ്തു കൈ, ഇപ്പൊ കൈ പുള്ള മറന്നില്ലേ, അത് തെറ്റല്ല. അതേസമയത്ത് മുൻകൈ ഒഴികെയുള്ള കുറച്ച് ഈ മുൻകൈ അല്ലാത്ത ഭാഗം നിങ്ങൾ മറക്കാതെ വെളിവായാൽ ഔറത്ത് വെളിവാക്കിക്കൊണ്ട് പ്രവാഹം ചെയ്ത പ്രശ്നം വരിക, പ്രവാഹം ഉണ്ടാവില്ല, ശരിയാണ്. അതുകൊണ്ട് ഇത് ധരിക്കുമ്പോഴും ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ ഓരോ ചലനത്തിന്റെ സമയത്ത് നിങ്ങളെ വസ്ത്രം ഇപ്പറഞ്ഞ് മുൻകൈ വെളിവായ കുഴപ്പമില്ല, മുഖവും വെളിവായാൽ കുഴപ്പമില്ല, ബാക്കിയൊക്കെ മറയണം. ഒരേ മുടി പോലും എവിടുന്ന് ഇങ്ങനെ ചാടി നിൽക്കാൻ പാടില്ല. അതൊക്കെ ശരിക്കും ശ്രദ്ധിച്ച് നിങ്ങളുടെ റൂമിൽ നിന്ന് കണ്ണാടി നോക്കിയപ്പോൾ അതൊക്കെ ക്രമീകരിച്ച് വേണം ആയ ഇറങ്ങാൻ. റൂമിലൊക്കെ കണ്ണാടി ഉണ്ടാവും, ബാത്റൂമിൽ തന്നെങ്കിലും ഉണ്ടാവും. ഇല്ലെങ്കിൽ അതിന് വേണ്ടി ചെറിയൊരു കണ്ണാടി മുമ്പോട്ട് കുഴപ്പമൊന്നുമില്ല. ചങ്ങാടി വന്നായാലും കണ്ണാടിന്റെ ആവശ്യമില്ല, റൂമിൽ തന്നെ വേറെ ഉണ്ടാവില്ല. ചങ്ങാഴ്ച അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ട് ഒന്ന് നിർമ്മാൻ കൊടുത്താൽ അങ്ങനെ വന്ന് വന്ന് നിങ്ങൾ തവാഫിന് തുടങ്ങുന്ന തവാഫ് തുടങ്ങുന്ന സ്ഥലത്ത് നിങ്ങൾ പറയും, അവിടെ എത്തുമ്പോൾ അതിന്റെ മുമ്പ് തന്നെ എന്ത് ചെയ്യണം,
ഒന്നുകൂടെ അങ്ങ് ഉറപ്പു വരുത്തണം. പുരുഷന്മാരുടെ തുണി ഊരി താഴെ പോയിട്ടുണ്ടോ, സ്ത്രീകൾ നടക്കുന്നതിന്റെ ഇടയിൽ അതുകൊണ്ടല്ലോ ഈ നടക്കുന്നതിന്റെ ഇടയിൽ കയ്യൊക്കെ കയറി താഴ്ന്നു പോയിട്ടുണ്ടോ, നല്ല കയ്യറ പിന്നെ ഫുൾ കൈയുള്ള അവിടെ കുടിയേക്കുന്ന ഫുൾ കൈയുള്ള പറതാണെങ്കിൽ അതൊന്നും മതി. പക്ഷെ അതെങ്ങനെയാണ് നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നടത്തുന്ന സമയത്ത് അതുകൊണ്ടാണ് ഈ ആ കയ്യറ നിർബന്ധമായും ധരിക്കണമെന്ന് പറയുന്നത്. തവാഫിന്റെ ടൈമിൽ, തവാഫിന്റെ ടൈമിൽ മാത്രമല്ല നിസ്കാര കുപ്പായല്ലാതെ നിങ്ങൾ ഈ പർദ്ദ മാത്രം ധരിച്ചുകൊണ്ട് നിസ്കരിക്കുമ്പോഴും ഈ വിഷയമാണ്. എത്രത്തോളം എയർപോർട്ടിൽ നമ്മൾ സുഖീകരിക്കല്ലോ, എയർപോർട്ടിൽ ഇപ്പോൾ സുഖീകരണങ്ങളിലേക്ക് ഇരിക്കുന്നത്, ആ സമയത്ത് പോലും നിങ്ങൾ ഇത് ധരിച്ചിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ആ വെറും പർദ്ദ ഇട്ടുകൊണ്ടുള്ള നിസ്കാരം ഉണ്ടാവില്ല. ശരിയാവുക ശരിയാകണമെങ്കിൽ അതിന്റെ കൂടെ ഇതും വേണം, താളറ വേണം, അടിയിൽ പോയിട്ടോ. ശരി, അപ്പൊ നമ്മൾ ഔറത്ത് മറച്ചു. ഒന്നുകൂടെ പറയട്ടെ, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അധ്യാപനങ്ങൾ ഹജ്ജ്, ഉംറ, തവാഫ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം നവവി റഹിമഹുള്ളാഹ് ഈവാഹ് എന്ന് പറയുന്ന അത്ര കട്ടിയുള്ള ഒരു ഗ്രന്ഥം രചിച്ചിട്ടുണ്ട്. ഹജ്ജ്, ഉംറയും അനുബന്ധ കാര്യങ്ങളും മാത്രം അതിൽ സിയാറത്തുക പറയുന്നു. അതിൽ പറയുന്നുണ്ട്, ലോ അന്നമ്രഅത്തൻ ളഹറത്ത് ശഹറത്തുമിൻ ശഹരിഹാ ഔ ഉഫ്രത്തുമിൻ ഉഫീഹാ, ഒരു പെണ്ണ് ഹജ്ജിനും ഉംറക്കും പോയി, അങ്ങനെ അവൾ തവാബ് ചെയ്യുമ്പോൾ അവളുടെ നഖത്തിൽ നിന്ന് ഒരു നഖമോ ഒരു മുടിയിൽ നിന്ന് ഒരു മുടിയോ കണ്ടുകൊണ്ട് അവൾ തവാബ് ചെയ്തു, ഒരു മുടികളെ പൊറിച്ചിട്ടുണ്ടാവും പുറത്തേക്ക്, അത് മതി. ഒരൊറ്റ ഹജ്ജും കൊണ്ടുപോകാന്നുണ്ടാവില്ല, ഒരു ഉംറ ഇവർക്ക് ബാക്കി ഉണ്ടാവില്ല. അള്ളാഹു കാത്തിരച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും ഗൗരവത്തിൽ ആ വിഷയം ഉണ്ടാവുന്നത് പറയുന്നത്. അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കണം. താടി കുടിക്ക് തന്നെ മക്കനിടണം, എത്ര പറഞ്ഞാലും അതിടാതെ അങ്ങനെ ചെയ്യുന്നതാണ്. പക്ഷെ അപ്പൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി നിങ്ങളെ മുത്തുങ്ങനെ നോക്കി അതാടെ മുടിയാണെന്ന് പറയാൻ നിസ്താരനാവുകയാണ്. അതുകൊണ്ട് ഈ പറച്ചിലോടുകൂടെ ഈ വിശദീകരണത്തോടുകൂടെ എന്റെ ഇന്നെ സമയത്തോളം എന്റെ ബാധ്യത കഴിഞ്ഞു. ഇനി ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടതും അത് പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ അമലുകൾ നിർവഹിക്കേണ്ടതും നിങ്ങളുടെ കടമയാണ്. എങ്കിൽ നിങ്ങളുടെ ഉംറ ശരിയാകും. അള്ളാഹു അങ്ങനെ അവ രണ്ട് കാര്യം നമ്മൾ ചെയ്യും. ഇനി നേരെ കഴടന്റെ അടുത്തേക്ക് പോവാണ്, താഴെ ഇറങ്ങി. എല്ലാവരും താഴെ ഇറങ്ങിയതിന്റെ ശേഷം നിങ്ങൾക്ക് പിന്നെ വഴി തെറ്റിപ്പോകാതിരിക്കാനുള്ള എല്ലാ സംഗതികളും തരും. അതായത് കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് നിങ്ങളെ കഴുത്തിൽ ഇതേപോലെയുള്ള ഒരു മാല തരും. ഈ മാലന്റെ മുകളിൽ ഇതിപ്പോ എന്റെ ഫോട്ടോ ആണ്, ഇതുപോലെ നിങ്ങളെ മാലന്റെ മുകളിൽ നിങ്ങളുടെ ഫോട്ടോ ഉണ്ടാവും, നിങ്ങളുടെ പാസ്പോർട്ട് നമ്പർ ഉണ്ടാവും, മറ്റു ഡീറ്റെയിൽസ് ഉണ്ടാവും. അടിയിൽ എന്റെ ഫോൺ നമ്പറും ഉണ്ടാവും. ഇതെല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചിട്ടുള്ളൂ. അമല് പറയുന്നതിന്റെ മുമ്പേ ഇല്ല, ചിലർക്കൊക്കെ ഒരു പേടി ഉണ്ടാവും, ആർന്ന് വഴിയെത്തിപ്പോകളി, വഴി പറ്റിപ്പോയാൽ എനിക്ക് ഭാഷ ഒന്നും അറിയില്ലാലോ, ഏതോ നാട്ടിലല്ലേ, പിന്നെ ഒന്നും തിരിഞ്ഞു തെരഞ്ഞ് കണ്ടുപിടിക്കാൻ കഴിയും എന്നൊക്കെയുള്ള ഒരു പേടി സ്വാഭാവികം. അതിനുള്ള പരിഹാരമായത് ഇതിന്റെ അടിയിലുണ്ടാവും എന്റെ നമ്പർ, എന്റെ സൗദി നമ്പർ. ആ നമ്പർ ഞാൻ നിങ്ങളെ നമ്മൾ ഈ ഗ്രൂപ്പിൽ വിടും മൊത്തം. ഇവിടുത്തെ നമ്പറും സൗദിയുടെ രണ്ട് നമ്പറും ഒക്കെ ഗ്രൂപ്പിൽ തന്നെ അല്ലെങ്കിൽ നാളെ ഞാൻ വിടും. എന്നാലും അതിന്റെ പുറമെ ഇവിടെ ഈ എന്റെ നമ്പർ ഉല്ലേഖനം ചെയ്ത ഒരു ബാഡ്ജ് നിങ്ങൾക്ക് ഉണ്ടാവും തരും. ഇത് കഴുത്തിൽ ധരിക്കാതെ ആരും പുറത്തു പോകരുത്, ആണും പെണ്ണും ഒന്നും. കാരണം ഇത് നമ്മുടെ പാസ്പോർട്ടിന്റെ സ്ഥാനത്തുള്ളതാണ്. ഞാൻ നിങ്ങളെ പാസ്പോർട്ടൊക്കെ കയ്യിൽ വാങ്ങിയപ്പോ വിസ ചിലപ്പോൾ നിങ്ങളെ റൂമിലായിരിക്കും. അപ്പൊ നിങ്ങളെ ഈ മാല കണ്ടാൽ പിന്നെ പോലീസിനൊന്നും സംശയിക്കേണ്ടതില്ല, വല്ല ആരാണ് ബോധ്യമായി. ഉംറക്കാരാണ് ബോധ്യപ്പെട്ടത്, അല്ലാത്ത ചെറുപ്പക്കാരെ പ്രത്യേകിച്ച് ഒറ്റക്കൊന്നുമില്ലാതെ കണ്ട് ആ ബത്താക്ക അല്ലാത്ത ബസ് ഓർമ്മറി ഇല്ലാന്ന് പറഞ്ഞ് മേലോട്ടൊക്കെ എയർക്കപ്പ് ചെയ്യാറാം. വണ്ടി കയ്യം കൊണ്ടുപോ, പിന്നെ മൂന്നാല് ദിവസം കഴിയേണ്ട ഒരുവൊക്കെ ഹാജരാക്കി പുറത്തു കൊണ്ടുവരണം. അതുകൊണ്ട് നമ്മുടെ ഒരു രേഖയാണിത് ഒന്ന്. രണ്ടാമത്തേത്, നിങ്ങൾ വഴി തെറ്റിപ്പോയാലോ, എവിടെയെങ്കിലും ഒന്ന് തല കറങ്ങി ബോധങ്ങിട്ട് വീണ് പോയാലോ, ഒന്നും വരാതിരിക്കട്ടെ, മനുഷ്യൻ എപ്പോഴും ഒന്നും വരാനും. അപ്പൊ നിങ്ങൾ ആ കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു നമ്പർ അതിനീ മാല നോക്കിയിട്ടാണ് ഇന്നെ വിളിക്കുക. നിങ്ങളെ ഇവിടെ ഒരു ഹാമി ഇവരുടെ വഴിയെത്തിയിട്ടുണ്ട്, അല്ലെ ഇവിടെ തല കറങ്ങി കുത്തിരിക്കുന്നുണ്ട്, അല്ലെ ക്ഷീണമായിട്ട് ഇങ്ങനെ എന്തോ കളിക്കുന്നുണ്ട്, ആ അപ്പൊ എന്നത് ചെന്നിട്ട് പിടിക്കുക, ഏതാനുള്ള സ്ഥലം ആണെന്ന് വീട്ടിൽ പിടിക്കുക. അതിനേ നിങ്ങൾ അഥവാ വഴി തെറ്റിപ്പോയാൽ നിങ്ങൾക്ക് ആരെയും ഇത് കാണിച്ചു കൊടുക്കും. ഇത് കാണിച്ചു കൊടുത്തിട്ട് ഓരോ ഫോൺ നമ്പറിൽ ഒന്ന് വിളിക്കുക. നിങ്ങളെടുത്ത് ചിലപ്പോൾ ഫോൺ ഉണ്ടാവില്ല, ശരിയാണ്, ഫോൺ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ വിളിക്കുക. നിങ്ങളെടുത്ത് ഫോൺ ഇല്ലെങ്കിൽ നിങ്ങൾ ഫോണുള്ള ഏതൊരു മനുഷ്യനോടും ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു തരാൻ പറഞ്ഞാൽ ഓര് വിളിച്ചു തരും, ഓര് സംസാരിക്കും, അല്ലെങ്കിൽ ഓരോരോ ഫോൺ വാങ്ങിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം,
ഇപ്പൊ മറുകാലത്തിൽ ആരുണ്ടാവും? ഞാൻ ഇവിടെ വേറെ ആ ലൊക്കേറ്റ് ചെയ്തിട്ട് അവിടെ വന്ന് ഒന്നുകിൽ അവിടെ നിൽക്കാൻ പറയും, എനിക്ക് പെട്ടെന്ന് വരാൻ പറ്റാത്ത ആർ തന്നെ ഇരിക്കാൻ പറയും, ആടെ ഇരുന്നാൽ മതി, എത്ര സമയമായാലും ആടെ ഇരിക്കാം, ആടെ വന്നിട്ട് നമുക്ക് പിടിക്കാം. അല്ലെങ്കിൽ അവരോട് ഇന്ന സ്ഥലത്തേക്ക് എത്തിക്കാൻ പറയും, വഴി അറിയുന്ന ഒരു സ്ഥലത്തേക്ക് ആടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാ. പക്ഷെ അതിനൊക്കെ എന്ത് ചെയ്യണം? ഈ ബാഗ് നിങ്ങളുടെ കഴുത്തിൽ നിർബന്ധമായുമ്പോൾ എല്ലാ ദിവസവും എടുത്തിട്ടുണ്ട്, ഒരു ദിവസം ഈ ബാഗ് എടുക്കാൻ മറന്നുപോയി, അന്നായി കൂടുതൽ വന്നിട്ട ഉറപ്പാണ്. ആ ബാഗ് എടുക്കാത്ത അന്നാണ് ഓരോ ചെയ്യാൻ വയ്യേറ്റ്. അന്ന് വേറെ ബിൽഡിങ്ങിന്റെ കാർഡ് എടുത്തിട്ടുണ്ടാവില്ല, അതൊക്കെ വേഗത്തിലാണ് വേഗം കൊണ്ടുകാണ്. അത്യാവശ്യം തർക്കമില്ലെങ്കിൽ ഇപ്പൊ വൈകി തിരിഞ്ഞു വിചാരിച്ചു പോയതായിപ്പോ അന്ന് ഓരോ ചെയ്യും. ആ പേരന്ന് ടോയന്ന് അത്തിക്കാരിച്ചു അതിന് അങ്ങനെയാണെങ്കിൽ എന്ത്, ഈ നമ്പർ ഇങ്ങോട്ട് അങ്ങനെ തെറ്റാൻ സാധ്യതയുണ്ട് എന്ന് പെണ്ണുങ്ങളെ മക്കനിന്റെ വേക്കിൽ ഏതെങ്കിലും എഴുതി കൊടുക്കാം. അത് കൂടെ ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും വേർന്ന് പോയിപ്പോയാലും അല്ലെങ്കിൽ ഈ വേഗം മറന്നുപോയാലും ഈ നമ്പർ നിങ്ങളെ ഈശ്വര ഇടങ്ങളിൽ ഉണ്ടാക്കിപ്പോയാലും ചെയ്യാം, വിളിക്കാനും വിവരങ്ങൾ ചോദിക്കണം. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ പരസ്പരം എടുക്കുന്ന സിമ്മിന്റെ നമ്പർ നിങ്ങൾക്ക് ഓർമ്മ വേണം. നിങ്ങൾക്കല്ല ഓർമ്മ വേണ്ടത്, നിങ്ങളെ മറുവശത്ത് ഓർമ്മ വേണം. അതായത് പുതിയ ഓളും മാപ്പിളയും രണ്ടാളും സിമ്മ് എടുത്തു വൈകിട്ട് ചെയ്യണ്ടാവും. അപ്പൊ ഓളെ കാണുന്നില്ല എന്ന് പറഞ്ഞാൽ ഓളെ നമ്പർ എടുത്തു. ആ എനിക്ക് ഓർമ്മ ഇല്ല. നിങ്ങളെ നമ്പർ ഓക്ക് കൊടുത്തിട്ടോ? ആ അവൻ കൊടുത്തില്ല. അപ്പൊ നിങ്ങളെ നമ്പർ എത്ര? അത് എനിക്ക് ഓർമ്മ ഇല്ല. ഒരാൾ സിമ്മ് എടുക്കുന്നത് എന്തിനാണ്? സിമ്മ് എടുത്താൽ ആ സിമ്മിന്റെ നമ്പർ സൗദിയുടെ നമ്പർ ആവോ അറിയാനും പറഞ്ഞു പോകാൻ പറ്റില്ല. പെണ്ണു മുപ്പത്താറോ മുപ്പത്താറോ നാട്ടിൽ നമ്പർ എല്ലാം കാണാണ്ട് പഠിച്ചത് അത് കിട്ടിയിട്ട് ആടെ കാര്യമില്ല. സൗദിയിൽ നിങ്ങളെടുത്ത സിമ്മിന്റെ നമ്പർ വേറെയാണ്. അത് പോരാതെ ഇപ്പൊ വേറെ നമ്പർ എന്റെ നമ്പറിലൊക്കെ അടിച്ചാൽ നിങ്ങളുടെ നമ്പർ കാണുന്നത് അല്ലെങ്കിൽ അതിന്റെ മുകളിൽ എഴുതിയിട്ട് നിങ്ങളെ നമ്പർ നിങ്ങൾക്ക് ഓർമ്മ വേണം, നിങ്ങളുടെ മറുകക്ഷിയാവുന്ന ഭാര്യയ്ക്ക് നിങ്ങളെ നമ്പർ എഴുതി കൊടുക്കണം, ഓളെ നമ്പർ നിങ്ങൾ എഴുതി എടുക്കുകയും പോകണം. എന്നാലല്ലേ നിങ്ങളെ വയ്യേറ്റി പോയാൽ ഒന്ന് പരസ്പരം നേടാനുള്ളത് ചോദിക്കുക. നിങ്ങളെ സ്വന്തം പോക, നിങ്ങളെ സ്വന്തം അറിവ് പോയിട്ട് അമ്മയും കാണുന്നില്ലെങ്കിൽ വിളിച്ചു നോക്കണമെങ്കിൽ ഇത് പലരും ചെയ്യൂല. കാരണം അതിനെക്കുറിച്ച് അത്ര ബോധം ഉണ്ടാവില്ല. വയ്യ തെറ്റി ഇറങ്ങാറാകുമ്പോഴാണ് ചിന്തിക്കുക ഏത് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ സിമ്മ് എടുത്താൽ ആദ്യം ചെയ്യേണ്ടത് നാട്ടിൽ കുറിച്ച് പറയലല്ല, ഈ സിമ്മിന്റെ നമ്പർ എത്രയാണെന്ന് നോക്കിയിട്ട് ആ നമ്പർ നിങ്ങൾ എഴുതി വെച്ചാൽ അല്ലെ ഫോൺ സേവ് ചെയ്യുക, നിങ്ങളുടെ ഭാര്യയ്ക്കും കൂടെ ഉള്ളവർക്കൊക്കെ അത് കൊടുക്കും. ഞാൻ ചെയ്തതുപോലെ ഞാനിപ്പൊ എന്റെ നമ്പർ നിങ്ങൾ എല്ലാരെ കഴുത്തിലും കൂട്ടി തന്നു. ഇങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എന്നെ വിളിച്ചിട്ട് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ. അതുകൊണ്ട് ആരും പേടിക്കേണ്ട, ഈ നമ്പർ എന്ത് ചെയ്താൽ മതി, വിളിക്കാൻ പറഞ്ഞാൽ മതി. ആരോട്? ആരോട്? നിങ്ങളെ കണ്ണുക്കാൻ ആരോടും പറയാം. പോലീസുകാരനോട് പറയാ, ബംഗാളിനോട് പറയാ, പിന്നെ ഇന്തോനേഷ്യക്കാരോട് പറയാ, സൗത്ത് ആഫ്രിക്കക്കാരുണ്ട് ഓരോട് പറയാ, പിന്നെ അതുപോലെ തുർക്കികളുണ്ട് ഓരോട് പറയാ, ആരോടും പറയാം. അപ്പോ എല്ലാവരും മനസ്സിൽ ഇങ്ങനെ വേദന്റെ ഒരു സംശയം അല്ല സ്ഥാപം ഓരോടൊക്കെ പറയുന്ന ഓരോ ഭാഷ നമുക്ക് അറിയാം. നമ്മൾക്ക് മലയാളം അല്ലാണ്ട് ഒന്നും അറിയില്ല. ആ പച്ച മലയാളത്തിൽ പറഞ്ഞോട് എല്ലാവർക്കും തിരിയും. മലയാളത്തിൽ എങ്ങനെ പ്രത്യേകത, പച്ച മലയാളത്തിൽ ഏതോടാട്ട് പറഞ്ഞാൽ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടെന്നുള്ള ചോദിച്ചു. ഞാൻ മലയാളം ഞാൻ പഠിപ്പിച്ചാ കഴുത്തിലുള്ള ഈ മാല ഇങ്ങനെ എന്നുള്ള തോന്നുമ്പോ ഈ നമ്പർ കാണിച്ചിട്ട് ഒന്നിങ്ങനെ പറഞ്ഞു, ഈ നമ്പറിൽ ഒന്നിങ്ങനെ ആക്കി തരാൻ പറഞ്ഞാൽ തിരിയാത്ത ഒരു മനുഷ്യനും പൊട്ടെന്ന് അറിയില്ലോ. ലഭിയില്ല ഒന്ന് തൊള്ള, നിങ്ങളൊന്നും ഇരിയാടണ്ട. ഒന്നോ രണ്ടോ ആള് വിളിച്ച് അങ്ങ് ലോക തീർക്കാൻ ഒരു പോട്ടെ, വേറെ ഒരാൾ പോലെ ഒന്ന് വിളിച്ചിടുക, വിളിച്ചില്ല എന്ന് പറഞ്ഞാൽ ഓരോ ആ ഹലോ സാറേ, ഈ പച്ച ലൈറ്റ് അബ്ദുല്ലാസിന്റെ ഈ കാബിന്റെ പച്ച ലൈറ്റിന്റെ പുറത്ത് ആ പച്ച ലൈറ്റിന്റെ ചോട്ടാട് നിങ്ങൾ വെച്ചിരിക്കുന്നു, നിങ്ങൾ ആരെയും കാണാം, ആ തന്നെ വെച്ചിരുന്നു. ഏത് തവാഫ് കഴിഞ്ഞിട്ട് ഒറ്റപ്പെട്ടു പോയി ഞങ്ങളെ അതിന്റെ ഏതെങ്കിലും ഒരു ബോർഡ് നോക്കിയിട്ട് അതുകൊണ്ട് പല കളറാണ് പച്ച ലൈറ്റ് തന്നെ ഒന്നേയാണ് പച്ച പോയി, അതിന്റെ അപ്പുറം പിന്നെ അപ്പൊ കാപ്പി കളറാണ്, അപ്പുറത്ത് മെറൂണാണ്, അപ്പുറത്ത് ഓറഞ്ച് ആണ്, അങ്ങനെ ഓരോ ബോർഡിന് ഓരോ കളറാണ്. അതുകൊണ്ട് അക്കാര്യത്തിൽ എന്താണ്ട നിങ്ങളൊന്നും പേടിക്കാൻ, ആശങ്ക തീർന്നല്ലോ. വെയിറ്റ് നമ്പർ ഉണ്ട്, അതൊക്കെ പഠിച്ചറിഞ്ഞതിന് ലേശം പണിയുണ്ട്. ആ ഉണ്ട്. ഇപ്പൊ ആദ്യം 99 ഗേറ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ 400 അങ്ങോട്ടൊക്കെ പുതിയ ബ്ലോക്കൊക്കെ വന്നുവാണ്. പിന്നെ അപ്പൊ നമ്മൾ വിഷയത്തിലേക്ക് വരിക. ഇനി നമ്മൾ ഹറമിലേക്ക് പോകും. പോകുമ്പോ ഞാൻ വയ്യൊക്കെ പറഞ്ഞു തരുന്ന പോലെ ഒക്കെ ശ്രദ്ധിച്ചാലും ഒരു പ്രശ്നമില്ല, ഇന്നും തെറ്റിപ്പോയില്ല. തെറ്റാണ്ടെത്തിന് വയ്യെന്നാണ്. ഇനി നമ്മളിപ്പോ പേടിക്കേണ്ടത് നമ്മുടെ തവാബ് തെറ്റിപ്പോവാണ്ടിക്കലാണ്. അതിനാണ് നമ്മൾ ഇക്കാര്യം പറയുന്നത്. നേരെ നമ്മൾ
കാബന്റെ അടുത്തേക്ക് ഇങ്ങനെ വരും. കാബ ആദ്യം കാണുമ്പോൾ ദുആ കണ്ട് അപ്പം പറഞ്ഞു തരും ഇൻഷാല്ലാ ദുആക്കാനുള്ള സമയമൊക്കെ വരും, അതിന്റെ കാര്യങ്ങളൊക്കെ പറയും. നമ്മൾ വന്നിട്ട് കാബന്റെ അടുത്തേക്കാണ് വരും. നോക്കിക്കോളൂ, ഇതാണ് കാബ, കാബത്തുൽ മുഷറഫ, കാബയുടെ വാതിലാണ് ഈ കാണുന്നത്, സ്വർണത്തിന്റെ വാതില്. ഇവിടെ ഒരു വെള്ളിക്കൂട് കാണുന്നുണ്ടല്ലോ, വെള്ളിക്കൂട്, അതിനുള്ളിൽ ഒരു കറുത്ത ഒരു ചെറിയൊരു കുഴി, ആ കുഴിയുടെ ഉള്ളിൽ എട്ട് കഷണങ്ങളായി ഒട്ടിച്ചു വെച്ചതാണ് ഹജറുൽ അസ്വദ്. ഹജറുൽ അസ്വദ് ആദ്യം ഒരു കല്ലായിരുന്നു, ഏതോ ഒരു യുദ്ധത്തിന് അത് തട്ടിപ്പൊട്ടിയിട്ട് എട്ട് കഷണങ്ങളായി, അത് ഇവിടെ ഉള്ളിൽ ഒരു ഗമ്മിലുണ്ടാക്കിയതാണ് തട്ടിച്ചു വെച്ച. ശരിക്കും ശ്രദ്ധിച്ചു നോക്കാൻ ചാൻസ് കിട്ടിയാലോ, നോക്കിയാൽ കാണാം പുള്ളികൾ. അത് കിട്ടിയാലാണ് അവർക്ക് ഏത് കിട്ടുകയെന്ന് അറിയാം, ഹജറുൽ അസ്വദ്. അപ്പൊ ഈ ഹജറുൽ അസ്വദിന്റെ മൂലയുടെ പേര് റുക്നുൽ ഹജർ എന്നാണ്, ഹജറുൽ അസ്വദിന്റെ മൂല അത്രയും. ഈ മൂലയുടെ നേരെ ഒരു നൂറ് കൊടുത്താൽ അല്ലെ ഒരു വര വരച്ചാൽ മസ്ജിദുൽ ഹറാം, പള്ളി, ചുറ്റുള്ള പള്ളി, കഅബ, ഇതിന്റെ ചുറ്റും ഒഴിഞ്ഞ സ്ഥലം, മുകളിൽ ആകാശം, മടിയിൽ മാർബിൾ, അപ്പുറം ചുറ്റും പള്ളി, ഇതൊക്കെ മസ്ജിദുൽ ഹറാമാണ്. അപ്പൊ ആ പള്ളിയുടെ ചുമറിന്റെ മുകളിൽ, മുകളിലും താഴെയും അതിന്റെ താഴെ ഒക്കെ ആയിട്ട് പച്ച ലൈറ്റിനെ പിടിപ്പിച്ചു, എമർജൻസി ലൈറ്റ് എന്ന് പറയാം, നീളാ നീളത്തിൽ പിടിപ്പിച്ചു. എന്തിനാണ് അത്? ഹജറുൽ അസ്വദിന്റെ മൂലയുടെ നേരെയാണ് ആ സ്ഥലം എന്ന് അറിയിക്കാനാണ്, അത് നമ്മളെ തവാഫ് ചെയ്യാനാണ്. ഇനി പറയും, അപ്പൊ ഇപ്പൊ നിങ്ങൾ ഇത് ആണ് ഏത് മൂല, ഹജറുൽ അസ്വദിന്റെ, ഇത് ഹജറുൽ അസ്വദ്. ഇതിന്റെ നേരെ പിന്നെ മത്താഫിന്റെ ഒരു നടുവിൽ ഇങ്ങനെ ഒരു ഒരു സാധനം ഇങ്ങനെ നിൽക്കേണ്ട ഒരു മിനാരം പോലെ, അതിന്റെ ഉള്ളില് പുറമ സ്വർണത്തിന്റെ കളറാണ്, ഉള്ളില് നല്ല സ്ഫടികത്തിന്റെ ഒരു കൂട്, ആ കൂട്ടിന്റെ ഉള്ളിൽ ഒരു കല്ല്, ആ കല്ലിന്റെ മുകളിൽ രണ്ട് കാല് പതിഞ്ഞു കിടക്കും. ആരുടേതാണത്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെതാണ്. അതിന്റെ പേരാണ് ഇബ്രാഹിം മഖാം, മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം മുസല്ല. അതിന്റെ ബേക്കിലാണ് രണ്ടരക്കാർ നിസ്കരിക്കേണ്ടത് ഈ പദാഫ് കഴിഞ്ഞതിന്റെ ശേഷം. അപ്പൊ അത് ഇബ്രാഹിം മക്കാം. ഇത് കഅബന്റെ വാതിൽ. ഇത് റുക്നുൽ ഹജർ, ഇത് റുക്നുൽ ഇറാഖി. ഈ മൂലന്റെ പേര് ഇറാഖി മൂലാണ്. അത് പഠിച്ചാൽ അത് വേറെ നമുക്ക് ആവശ്യമൊന്നുമില്ല, അങ്ങോട്ട് പോയാൽ ഇറാഖിലെത്തി. ഇതിന്റെ പേര് റുക്നുൽ യമാനി, റുക്നുൽ ഷാമി എന്നാണ്. റുക്നുൽ ഷാമി, നേരെ പോയാൽ ഷാം ഫലസ്തീൻ അങ്ങോട്ടെത്തും. ഇത് റുക്നുൽ യമാനി, യമൻ, റുക്നുൽ യമാനി. ഇത് തോന്നി തൊട്ട് മൊത്തൽ സുന്നത്താണ്. ഹജറുൽ അസ്വദ് ചിന്തിക്കലും വെട്ടിവെക്കലും ഒക്കെ അല്ലാതെ ഇന്ന് മൊത്തലും ഇതുണ്ട് സുന്നത്താണ്. ഇവിടെ ഒരു ആർച്ച് ഉണ്ട്, ഇങ്ങനെ ഒരു ആർച്ച്, ഒരു മിഹ്റാബ് പോലെ വലിയ മിഹ്റാബ് നോക്കാം. ഉള്ളിൽ ഓപ്പൺ ആണ്, ആ മാതിലുണ്ട്. ഈ ഭാഗത്തൂടെ അതിൽ കയറാം, അതിനെ കയറാൻ പറ്റില്ല, അവിടെ മാതിലുണ്ട്. ഇബ്രാഹിം മക്കാമിന്റെ ഈ മൂലയിൽ ഇങ്ങനെയല്ലേ. നിങ്ങളൊക്കെ ഇപ്പൊ പടിഞ്ഞാറോട്ടല്ല തിരികെ തിരിഞ്ഞിട്ട് അല്ലേ, ഇങ്ങനാണ് വിചാരിച്ചോളിപ്പോ. പടിഞ്ഞാറിങ്ങോട്ടാണ് ഇപ്പൊ തൽക്കാലം ഇങ്ങനെ മാറ്റിയതാ. അപ്പൊ കയബയൊക്കെ തിരിയുമ്പോ നിങ്ങള് പടിഞ്ഞാറോട്ടാ തിരിയാ. അപ്പൊ കയബ നിങ്ങളെയൊക്കെ തിരിഞ്ഞിങ്ങനെ നിൽക്കുന്നു. ഇത് കയബന്റെ ഏതാകാം? നമ്മൾ പടിഞ്ഞാറോട്ട് തിരിയുമ്പോ ഇങ്ങനെ കിഴക്ക് ഭാഗം. അപ്പൊ കയബന്റെ കിഴക്ക് ഭാഗത്തേക്കാണ് നമ്മൾ തിരിയുന്നത്. ആ അപ്പൊ ഇത് വടക്ക് ഭാഗം അല്ലേ. അത് വടക്ക് ഭാഗത്ത് ഇങ്ങനെ ഇതുണ്ട് ഒരാർച്ചിൽ, അതിന്റെ പേര് ഹക്കീം എന്ന് അറബി പറയും. നമ്മൾ സാധാരണ പറയും ഹിജർ ഇസ്മായിൽ, ഹിജർ ഇസ്മായിൽ. അതിനുള്ളിലാണ് മഹാന ഇസ്മായിൽ നബി അലൈഹി സ്വലാമിന്റെയും ഹാജർ അബി റബിയുടെയും കബറിലെന്ന് പറയാം. വേറെ ഒരുപാട് അമ്പ്യാക്കളെ കബർ ഉണ്ട്. ഈ നുള്ളിൽ ഇങ്ങനെ അങ്ങോട്ട് വെള്ളം പോകുന്ന ഒരു പാത്തി ഉണ്ട്, അതിനാണ് സ്വർണ്ണ പാത്തി, മീസാബ് എന്ന് പറയാം. സ്വർണ്ണ പാത്തി, ഇതിന് മയിൽ അങ്ങോട്ട് വെള്ളം, ഈ സ്വർണ്ണ പാത്തിന്റെ ചോട്ടം ചെയ്യാൻ ഭയങ്കര ഉത്തര, ഇതിന്റെ ഉള്ളിൽ ചേർന്നാൽ ഉത്തരം, അതിനുള്ളതൊക്കെ നിസ്കരിക്കുന്ന സുന്നത്താണ്, അങ്ങനെയുള്ള സ്ഥലമാണ്. അപ്പൊ ഏകദേശം കാബന്റെ ഭാഗം നമ്മൾ അഷ്റഫുൽ ആയ ഭാഗം ഇതാണ്, അങ്ങോട്ട് നമ്മൾ തിരിയുന്നു, ഏതാണ്ട് തിരിഞ്ഞല്ല. ഇനി നമ്മൾ തവാഫ് തുടങ്ങാൻ പോവാൻ കാണുന്നില്ലേ കാബ ഇവിടെ ഒരു ഉണ്ടോ? ക്ലാസ്സിലാണ്, ഒമ്പതിന്റെ ക്ലാസ്സിലാണ്. ഹലോ, ആ അപ്പൊ നമ്മൾ കഴിവ ആദ്യം കാര്യമായി കാണുമ്പോഴുള്ള ദുആകളൊക്കെ നടത്തി, ഇനി നമ്മൾ തവാഫിന് വേണ്ടി അങ്ങോട്ട് പോവാൻ. എങ്ങനെയാ പോവാ? ആണുങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ കൈ പിടിച്ച് നേരെ ചേർന്നിട്ട് നാലാള് ഇങ്ങനെ ചേർന്ന്
അതിന്റെ ബാക്കിൽ ബാക്കിയുള്ള ആണുങ്ങൾ, ആണുങ്ങൾ കഴിഞ്ഞാൽ അതിന്റെ ബാക്കിൽ പെണ്ണുങ്ങൾ. പരമാവധി ഒരു അടുത്തോണ്ട് ചേർന്ന് ആണുങ്ങളെ മേൽക്ക് കയറാതെ പെണ്ണുങ്ങൾ തമ്മിൽ തമ്മിൽ ചേർന്ന് നിൽക്കാം. ചേർന്ന് പറഞ്ഞാൽ അതിന്റെ ഇടയിൽ ഒരാളെ കയറാനുള്ള ഗ്യാപ്പ് കൊടുക്കാതെ നിന്നാലേ നമ്മൾ കൂട്ടം തെറ്റാതെ പുള്ളി പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ നിന്ന് ഒന്ന് ചിങ്ങനെ നീ ചെയ്യാം. അപ്പൊ പേടിക്കാനൊന്നുമില്ല, തെറ്റൊന്നും ചെയ്യില്ല. എന്ത് ചുറ്റും തിരക്കുണ്ടെങ്കിലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് നമ്മളെ തവാഫ് പൂർത്തിയാക്കും. അപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് ഏകദേശം ഈ അഗർലസ്വർ ഇങ്ങനെയാണെങ്കിൽ അതിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ നിൽക്കും. ഇത്ര അടുത്ത് നിൽക്കാനാവില്ലെങ്കിൽ അത്ര ദൂരെ എവിടെയാണോ നമ്മൾ കിട്ടുന്നത് അത്രയും അവിടെ ബേക്കിൽ നിന്നിട്ട് അവിടെ വെച്ചാണ് നമ്മൾ തവാഫ് തുടങ്ങുന്നത്. അപ്പൊ രണ്ടെണ്ണം നമ്മൾ പെരേന്ന് ചെയ്തല്ലോ, ചെറുതും വലുതുമായ അശുദ്ധി മേധസ് അതിലൊക്കെ ശുദ്ധിയായി. പിന്നെ അത് ചെയ്തു ആ തവാഫ് ശരിയാൻ വേണ്ടി ഒമ്പത് വാരത്തിൽ രണ്ടാമത്തെ അല്ല ആക്കിയിലും പറ്റില്ല. പിന്നെ ആ ഔറത്ത് മറച്ചു, ഔറത്ത് മറക്കണം. മൂന്നാമതായി തവാഫ് ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്ന് തുടങ്ങണം. അതാണ് തവാഫ് എവിടുന്നാ തുടങ്ങേണ്ടി വരും? ഹജറുൽ അസ്വദിന്റെ മൂലാകണം. മൂലന്റെ നേരെ നിന്നിട്ടല്ല, അതിന്റെ കുറച്ച് ഇപ്പുറത്തും തുടങ്ങണം. ഇങ്ങനെ നിന്നിട്ട് തുടങ്ങലാണ് ഇപ്പൊ പ്രായോഗികം. കിതാബിലൊക്കെ ഉള്ളത് ഹജറുൽ അസ്വദിന്റെ നേരെ തിരിഞ്ഞു നിന്നിട്ട് പിന്നെ ചുംബിച്ചിട്ട് അങ്ങനെ നിന്ന് തുടങ്ങണം നോക്കാം. പക്ഷെ ഇപ്പൊ അത് നടക്കൂല. ആടെ ഇങ്ങനെ നിന്നാൽ അപ്പുറത്തേക്ക് ഒരൊറ്റ തട്ടി നമ്മൾ തുറച്ചു. അതേസമയത്ത് ഇങ്ങനെ നിന്ന് നീയത്ത് ചെയ്താൽ നടത്തത്തിലോ അല്ലെങ്കിൽ നിന്നൊക്കെ ചെയ്യാം, കുറഞ്ഞു പറയും. അത് നീയത്തും ചെയ്തിട്ട് ഇങ്ങനെ തുടങ്ങണം. അപ്പോ മൂന്നാമത്തേത് എവിടെ നിന്ന് തുടങ്ങണം? ഹജറുൽ അസ്വദിന്റെ മൂലയിൽ നിന്ന് തുടങ്ങണം. തുടങ്ങുമ്പോൾ നീയത്ത് ചെയ്യണം. നാലാമത്തെ തവാഫ് ഏത് തവാഫ് ചെയ്യുന്നത്? ഉംറയുടെ തവാഫ്. അപ്പോ ഉംറയുടെ തവാഫ് ഏഴ് ചുറ്റി ചുറ്റാൻ ഞാൻ കരുതി എന്ന് മനസ്സിൽ കരുതിയിട്ട് അത് തൊഴിൽ പറയുകയും ചെയ്യാം. ബിസ്മില്ലാഹി ഹജറുൽ അസ്വദിന്റെ നേരെ നിന്ന് കൈ ചെയ്യാൻ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ എന്ന് നിർത്തിയിട്ട് അല്ലാഹുമ്മ ഈമാനം ബിക വ തസ്ദീഖം ബി കിതാബിക വ വഫാഅം ബി അഹ്ദിക വ ഇത്തിബാഅൻ ലി സുന്നത്തി നബിയിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم إني أسألك ثواب الشاكرين ونزل المقربين. بسم الله الله أكبر. اللهم إيمانا بك وتصديقا بكتابك. اللهم إن هذا البيت بيتك والحرم حرمك والأمن أمنك والعبد عبدك وأنا عبدك وابن عبدك وهذا مقام العائد بك من النار. بسم الله الله أكبر. أنا وراء شتون منا بيرنبا يبرتنا بسم الله الله أكبر ما ذكر الله. അപ്പൊ നിയ്യത്ത് നമ്മൾ പറഞ്ഞു. നാലാമത്തേത് നവൈത്തു തവാഫൽ ഉംറത്തി സബിഅത്ത് അശ്വാത്തിൻ ബില്ലാഹി, അതായത് ഉംറയുടെ തവാഫ് ഏഴ് ചുറ്റാൻ ഞാൻ കരുതി. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ. സലാത്തല്ല, ഓരോന്നിനും ഓരോരോ ദിക്കറുണ്ട്. ആ സമയം ഉണ്ടാവും, നമ്മൾ അതിനോടുള്ള ചെയ്യാം. നല്ല നിയ്യത്ത് ചെയ്തുകൊണ്ടല്ലോ എനിക്ക് തീർക്കാൻ കഴിയാത്തത്. അങ്ങനെ നടന്ന് നമ്മൾ തീർക്കാൻ പിന്നെയും ബാക്കി ഉണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാനൊക്കെ. അപ്പോ പിന്നെ അജറുള്ള സ്വന്തത്തിൽ തുടങ്ങി ആ സമയത്ത് നീയത്തും ചെയ്യും. അഞ്ചാമത്തേത് പിന്നെ തവാഫ് ചെയ്യുമ്പോൾ നമ്മുടെ ഇടത് ഭാഗം എപ്പോഴും കഅബയിലേക്കായിരിക്കണം. അങ്ങനല്ലേ ഇപ്പൊ ഞാൻ ചെയ്ത് എന്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് അങ്ങോട്ടാണ്. അങ്ങനെ തന്നെ നടക്കണം. ആ എന്റെ ഇടത് ഭാഗത്തായിരിക്കണം കാരണം അതിന് മാറ്റമുണ്ടാകും. മാറ്റമുണ്ടായിരുന്നു പറഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നതിന്റെ ഇടയിൽ ഒരാൾ ഇങ്ങനെ നടന്നു കുറച്ച്, അല്ലെങ്കിൽ ഇങ്ങനെ നടന്നു തിക്കിലോ തെറക്കിലോ വട്ടതാ പറ്റൂല. അങ്ങനെ ഇങ്ങനെ അല്ലാതെ ഒരടി നടന്നിട്ടെങ്കിൽ അതിനെന്ത് ചെയ്യണം? ബേക്കോട്ടിനെ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കണം. ബേക്കോട്ട് പോലും ഇങ്ങനൊക്കെ പോ, എങ്ങനെയെങ്കിലും അപ്പുറത്തിയാ മതി. ജോയിൻ ചെയ്യാൻ ഇങ്ങനെ ഇങ്ങനെ നടക്കണം, അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് ഇടവിടെ അങ്ങോട്ടാണോ വിചാരിച്ചത്? ഇങ്ങനെ ഒന്നും ഇങ്ങനെ കണ്ട അന്ന് ഇന്നർത്ത് നിങ്ങൾ ഇങ്ങനെ നോക്കണോ നോക്കാം, ഇങ്ങനെ തിരിയണോ തിരിയാ. പക്ഷെ കാലങ്ങനെ തന്നെ നിൽക്കണം. ഇനി ആ നിന്നർത്ത് നിങ്ങൾ ഇങ്ങനെയൊക്കെ കഴിച്ചു നിൽക്കാം, അതിനൊന്നും കുഴപ്പമില്ല. എന്ത് ചെയ്യാം? ഒന്ന് ഒരടിയും ബേക്കോട്ട് വന്നിട്ട് പിന്നെ നടക്കാം. ഇതേ ഉള്ളൂ. ആ തിരിയണോണ്ടൊന്നും ഉണ്ടാ ബാത്തിലായി പോയില്ല. പക്ഷെ നടക്കുന്നതായി പൂർത്തിയാണെങ്കിൽ, നടക്കുന്ന ഒരടിയാണെങ്കിൽ ഒരടി എങ്ങനെ ആയിരിക്കണം? അത്രയാണ്. അപ്പൊ എന്തോ ഒരബദ്ധം വന്നു തോന്നിയാൽ ഒന്നുകിൽ ബേക്കോട്ട് തന്നെ പോവുക, ഒന്ന് ഒരു മേൽക്കും ബേക്കോട്ട് പോകാനോ ചെയ്യാനോ ആവില്ലെങ്കിൽ അറൗണ്ടം ഒഴിവാക്കിയിട്ട് വേറെ റൗണ്ട് ചെയ്യാം. അത്രയാണ്. അപ്പൊ ഈ നടക്കുന്നത് മുഴുവൻ എന്തായിരിക്കണം? ഇടത് ഭാഗം. അത് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നേരത്തെ ഔറത്തിന്റെ പറഞ്ഞതുപോലെ പാത്തിലായി പോകാനുള്ള ഒരു സാധ്യത അതാണ്. ഇതൊക്കെ പറഞ്ഞാലും എന്തെങ്കിലും ഒരു പിന്നെ ചില സാഹചര്യത്തിൽ എന്തായിപ്പോ
തെക്ക് വരുന്ന മാത്രല്ല, തെക്കപ്പം അങ്ങനെ വന്നാലോ നമ്മൾ എന്താണ്ട അടുകൊണ്ട് തിരിഞ്ഞു കൊടുക്കണ്ട, ഇങ്ങനെ ഒന്നും കൊടുക്ക, ഇങ്ങനെയും കൊടുക്ക. ആളുകൾ തെക്ക് വരണമെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് അത് തെറ്റിക്കാനും അവിടെ തന്നെ മസൽ ഇരിക്കണ്ട, അങ്ങനെയൊക്കെ ചെയ്യാൻ അത് അല്ലാതെ വരുന്ന സാഹചര്യമുണ്ട്. അതായത് ബിസ്മില്ലാഹിർ ഇങ്ങനെ പോവാൻ, അപ്പൊ അങ്ങനെ പോണേന്റെ അടുക്ക് ആളുണ്ടേത് ഇബ്രാഹിം മക്കാം. അപ്പൊ എത്തി പറ്റോളം പറയാതാ ഉസ്താദ് പറഞ്ഞ ഇബ്രാഹിം മക്കാം ആട്ടോ, അതാ അങ്ങോട്ട് അങ്ങോട്ടോക്ക് ഉണ്ടോ നോക്കി നടന്നെങ്കിലും ശ്രദ്ധിച്ചപ്പോ ഇവിടെ കാണിക്കുന്നതിന്റെ ഇടയിൽ ബേക്ക് അങ്ങോട്ടായിട്ട് നടക്കുന്നു. അതുപോലെ അജറിൽ അസുഖം ഇവിടെ ഇങ്ങനെ ഭയങ്കര കുത്തും തിരക്കും ആടുന്ന ആൾക്കാർ ഇങ്ങനെ അയ്യം വിളിക്കുന്നുണ്ടാവും. അപ്പൊ അവനെ നോക്കി പ്രശ്നമേ ഓളെ പറഞ്ഞു കുടുങ്ങി മരിക്കല്ലോന്നും പറഞ്ഞിട്ട് അതിൽ നടക്കുന്ന അതൊന്നും നമ്മൾ നോക്കണ്ട. ഓള് മരിച്ചിക്കാനും അറിയാനും അവിടെ ആളുണ്ട്, അതിനുള്ള സംവിധാനവും ആടുണ്ട്, ഒരു പൈസയും ചെലവില്ല. ഇവിടെ ഒക്കെ മരിച്ചാലും ലക്ഷ്യം തന്നെ ചെലവാ, ആടാന്ന് മരിച്ചു കൊടുത്താൽ മതി, ബാക്കിയൊക്കെ ഓരോക്കും. പക്ഷെ നമ്മളെ തവാഫ് ഇവിടെ വാത്തലായി പോയാൽ അത് ശരിയാക്കാനാറുണ്ട്. നമ്മൾ നമ്മളെ കാര്യം നോക്കുക, അതിനൊക്കെ അവിടെ വേറെ സംഭവങ്ങളുണ്ടല്ലോ. അപ്പൊ എന്തുണ്ടായാലും നമ്മൾ നമ്മളെ ഈ തവാഫിന്റെ ഈ കാര്യങ്ങൾ തെറ്റിപ്പോകുന്നത് നല്ലോണം ശ്രദ്ധിക്കണം. വേറെ ചിന്തകൾക്ക് നമ്മൾ എന്താണ്ട അതിന്റെ ഇടയിൽ പോകണ്ട. ചിലരുടെ കായ നോക്കും ഇതിന്റെ ഇടയിൽ ആരും ഇല്ല, അല്ലാതെ നല്ലൊരു ഒഴിവുണ്ട്. വേഗം പോയിട്ട് കായകെല്ലാം മൊത്തം വേഗം പിടിച്ചിട്ട് ഇപ്പൊ നമ്മളേക്ക് മതി, രണ്ടടി ഉണ്ടായിപ്പോയി അത്ര ആയിരുന്നൊക്കെ വേറെ വിഷയം. ഇതിന്റെ ഇടയിൽ ഒരു വേക്കുന്നത് ഒരു വലിയ ഭവന്മാര് നമ്മളിങ്ങനെ ആ അട്ട് പോകാണ്ട് ചെയ്യുമ്പോ ഒരുത്തി വേഗം പോയി മുത്തി പിടിച്ചെല്ലാം കൂടി പാഞ്ഞു ഓപ്പിറ്റി പോയി തരും ഓരോ തവാഫ് ഉണ്ടായിപ്പോയി. കാരണം അതിലൊരു രണ്ടടി ഇങ്ങനെയെല്ലാം പോയി പോയല്ലോ, അതല്ലെങ്കിൽ പിന്നെ വേക്കോട്ട് തന്നെ പോകണം. അപ്പൊ അതിനൊന്നും നിൽക്കണ്ട, തവാഫ് ആകുമ്പോ തവാഫ് തീർച്ചിട്ട് നമ്മളെ അക്കാര്യം കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വേറെ പോകാലോ, കാവ ഓടാനും മുത്താനും ഒക്കെ വേറെ ചാൻസ് ഇൻഷാല്ലാ നമ്മൾ കൊണ്ടുപോകും. ഇതിന്റെ ഇടയിൽ ഉണ്ടാകണ്ട. അതുപോലെ ഇബ്രാഹിം മക്കാമിന്റെ വീട്ടിൽ പോകുമ്പോൾ നാക്കാണ്ട് ഒരൊറ്റ പാർട്ടിയാ എത്തി എടുത്ത് പോയാൽ ബാക്കിയുള്ളവരും പോയിക്കോട്ടെ, അതിന്റെ കൂടെ പോയിട്ട് മൂന്ന് ഉരുണ്ട് കയ്യേക്കാണ് അയ്യോലെ അവർ ചുറ്റും ചുറ്റിപ്പിച്ച് ആ ഒരു അമിതാവേശം കൊണ്ട് കണ്ട ഇപ്പൊ പോയിട്ട് ഇന്ത്യയായിട്ട് മൂന്നൂരാണ്. അങ്ങനെയൊന്നും അമിതാവേശം കാണിച്ചിട്ട് എന്താകരുത് നമ്മളെ തവാഫ് അലക്കും തൈപ്പോയത്. അപ്പോ നാല് അഞ്ചാമത്തല്ലേ നമ്മൾ പറഞ്ഞു ഇടത് ഭാഗം തെറ്റെന്ന് പറഞ്ഞ് അഞ്ച്. അപ്പൊ ഇടത് ഭാഗം തെറ്റാതെ അങ്ങനെ തന്നെ പോരണം. പിന്നെ ഇടത് ഭാഗം തെറ്റിപ്പോകുന്നുണ്ട് ശ്രദ്ധിച്ചോളൂ, മറ്റൊരാൾക്ക് നമ്മൾ സൈഡ് കൊടുക്കുകയോ നമ്മൾ വേറെ ഒരാളെ ഓവർടേക്ക് ചെയ്യുകയോ ചെയ്യുമ്പോഴും ഏതാകും തെറ്റും. അത് നമ്മളിങ്ങനെ പോണ സമയത്ത് ഒരുത്തർ ബേക്കുന്ന ഭാഗം വരെ ജോറായിട്ട് വരും, എന്നാ പിന്നെ ഒരാട് പോയിക്കോട്ടെ അതിങ്ങനെ മുറി അത് നിൽക്കുന്നതിനേ ഇല്ല. ഈ നിൽക്കുമ്പോൾ നമ്മളങ്ങോട്ട് തട്ടു തിക്കിൽ ഇന്ന് പോകുന്നു. അപ്പൊ ഞാൻ രണ്ടടി എങ്ങനെ പോകുന്നു, അതുകൊണ്ട് ഇങ്ങനെ നിന്ന് ഓർക്ക് പിന്നെ വഴി കൊടുക്കണമെങ്കിൽ ഒന്നുകിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുക അല്ലെങ്കിൽ ഇങ്ങനെ നിന്ന് കൊടുക്കുക, ഇങ്ങനെ ഒരു കാരണവശാലും നിന്ന് കൊടുക്കണം. അങ്ങനെ നിന്നിട്ട് നമ്മളിങ്ങനെ ആയി കണ്ടാൽ ബോക്കോട്ടൊന്ന് പോയിട്ട് ചെയ്യണം. രണ്ടാളിങ്ങനെ നിറഞ്ഞു പോകുമ്പോൾ നമ്മൾക്ക് അങ്ങോട്ടുള്ള മറി കടക്കണമെങ്കിൽ ഒന്നുകിൽ ഇങ്ങനെ കടക്കണം അല്ലെങ്കിൽ ഇങ്ങനെ കടക്കണം, അല്ലാണ്ട് കിടക്കാൻ കഴിയുമോ? രണ്ടാൾ ചേർന്ന് പോകുമ്പോൾ നമ്മൾ പോയാൽ ഒരു കുറച്ച് പോകാന്നല്ല നമുക്കപ്പുറം കിടക്കാനാവില്ല. അത് രണ്ടും കടക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് എന്തായി പോകുന്നുണ്ട് ഭാവം. ഒന്നിപ്പല്ല അതൊക്കെ അജിനെ ഉണ്ടാവും അങ്ങനത്തോടെ. പിന്നെ ഉണ്ടെങ്കിലും നമ്മൾ ആ കുണ്ടേക്ക് പോകണ്ട, ആ കുണ്ട വരുന്നാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് മാറിയിട്ടും ചെയ്യാം. ഒഴിവുള്ള സ്ഥലം ഒക്കെ പണ്ടത്തെ മത്താഫെന്ന് പറഞ്ഞാൽ ഒരുപാട് സൗകര്യം ലക്ഷക്കണക്കിന് ആളുണ്ടെങ്കിലും തവാഫ് ചെയ്യാൻ അവിടെ പിന്നെ സ്ഥലം ഉണ്ടാവും. അപ്പൊ ഇടത് ഭാഗം തെറ്റാതെ എന്ത് ചെയ്യാം ശ്രദ്ധിച്ചുകൊണ്ട്. പിന്നെ ഒരാളെ കയ്യും പിടിച്ചു പോകുന്ന സമയത്തും അങ്ങനെ പ്രശ്നമില്ല, കൈ പിടിച്ചിങ്ങനെ ഒരാളെ കയ്യും പിടിച്ചിങ്ങനെ എടുക്കാം. ഒരു ഉദാഹരണം കാണിക്കാം, ആഷിക്ക് അല്ലെ വാഷിക്ക് ബംഗൂരിന്ന് അല്ല മംഗള ഉണ്ടാവും ഇങ്ങനെ കഴിയുമ്പോ ചിലപ്പോ അങ്ങനെ ഉണ്ടാവും പ്രായമുള്ള അമ്മുണ്ട് അല്ലെങ്കിൽ ഓളെ തെറ്റിപ്പോണ്ട കാര്യത്തിൽ കൈ ഒന്ന് മുടിയാണ്ട് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പോവാണ് ചെല്ലി ചെല്ലി ഇങ്ങനെ പോകുമ്പോ എന്റെ മുമ്പിൽ ആരും ഇല്ല. അപ്പൊ ഞാൻ നല്ലോണം പോവും, ഇയാളെ മുമ്പിൽ ഒരു തടിച്ചൊരു മനുഷ്യനുണ്ട്. അപ്പൊ ഞാനും തടിച്ചോണ്ട് പോകുമ്പോ അയാളെ തട്ടിയിട്ട് പെണ്ണു പോകും കേട്ടോ, ഞാനിത് കാണുന്നില്ല. അങ്ങനെ അവനും ഉണ്ടാകുന്നുണ്ട് കൂടെ പോന്നാൽ എന്റെ തവാഫ് ഏതാവില്ല ശരിയാവില്ല. അതുകൊണ്ട് അങ്ങനെ സംഭവിച്ചെന്ന് കണ്ടാൽ ആ കയ്യൊന്ന് പിടിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോകാൻ മതി, അങ്ങനെ കൊണ്ടുപോകാൻ നിൽക്കല്ലാന്നല്ലേ. അങ്ങനെ തെറ്റിപ്പോകുന്ന പേടിയുള്ള ആൾക്കാർക്ക് പിന്നെ തെറ്റാൻ നിൽക്കാണ്ട ഒരു വഴി ഞാൻ പറഞ്ഞുതരാം, ചിലപ്പോ അങ്ങനെ ഉണ്ടാവും ഒരു തെറ്റിപ്പോ നമ്മൾ അമ്മതെല്ലാം പോയി നോക്കാൻ നമുക്ക് ആ ഒരാളെ. അതുകൊണ്ട് കയ്യും പിടിച്ചു പോവാം, നമ്മളെ നമ്മളെ തുണി അങ്ങനെ ഇതല്ലോ ഇവരെ ഇടുമ്പോൾ ബേക്കിൽ പോലെ വാങ്ങില്ലേ മോളെ കിട്ടും
ബാലിനെ പിടിപ്പിക്കുക ബേക്കിൽ, ഈ ചേർന്ന് നിർത്തുക. നമുക്ക് നല്ലോണം ചൊല്ലി എഴുതി കേൾക്കാലോ, അള്ളാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ. ബേക്കിൽ നല്ലൊരു കനുണ്ട്. ഈ കനുള്ള കാലത്തോളം ബേക്കിലെ സാധനം ഉണ്ട് നമുക്ക് ഉറപ്പിക്കാം. ഇതും മറന്നു നോക്കണ്ട, തെറ്റിപ്പോയില്ല, ബാലം തെറ്റോ. നമ്മളായിട്ട് പോണ പോലെ നമ്മളെ വിടണ്ട, കൊന്നാലും വിടണ്ട. രണ്ടാമത്തെ ഒരു ലാഭം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇനി ഭൂമി എടുക്കുക, ഇനി ഇത് ഭൂരാ ഇപ്പൊ ഇനി നമുക്ക് നോക്കണ്ട. അല്ലാണ്ട് ഓ ചൊല്ലി പിടിച്ച് അങ്ങനെ പോവാ. അങ്ങനെ ആകുമ്പോൾ ഒരാളെ നേരത്തെ പറഞ്ഞ പ്രശ്നം സംഭവിക്കും. അപ്പൊ ഇടതു ഭാഗം തെറ്റാതെ, ഇടതു ഭാഗം എപ്പോഴും കൈബയിലേക്കായിക്കൊണ്ട് ചെയ്യാം. അഞ്ചല്ലേ. ആറാമത്തേത്, ഏഴ് പ്രാവശ്യം ഉറപ്പായിട്ടും ചുറ്റുക. അപ്പൊ ഞാൻ ഇവിടെ കറിഞ്ഞു ബിസ്മില്ലാഹ് അല്ലാഹു അക്ബർ ചൊല്ലി അങ്ങനെ കറിഞ്ഞു ഇവിടെത്തി. ഇപ്പൊ എത്രയായി? ഒന്നായില്ല. ഇവിടെ കറി ഇവിടെ എത്തിയാവുന്നാവില്ല, ഇവിടെ എത്തിയാലേ ഏതാവും? ഒന്നാവും. ഇത് ബേക്കോട്ട് തന്നെ പോണ്ട. രണ്ടാമത്തതും ഇവിടെ എത്തിയാലേ ഏതായി? രണ്ടായി. ഏഴാമത്തേത് ഇവിടെ എത്തിയാൽ ഏതാവില്ല? ഏഴാവില്ല. അതാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. ഒന്ന് ഇവിടെ എത്തിയ ഒന്നായില്ല, ഏഴ് ഇവിടെ എത്തുമ്പോ ഏഴിനും പറഞ്ഞു. ഇപ്പൊ ഇവിടെ ഒരടി സ്ഥലം ഒഴിഞ്ഞു പോയാൽ തവാഫുണ്ടാവില്ല. അതുകൊണ്ട് ഏഴാമത്തതും ഇങ്ങനെ കടന്നിട്ട് കുറെ അങ്ങനെ തന്നെ മുന്നോട്ട് പോയി ഇബ്രാഹിമത്താ മുമ്പ് എത്തിയിട്ട് അതിന്റെ എത്തി അങ്ങോട്ട് പോയാ. എന്നാ പിന്നെ എന്താവില്ല? കാരണം ഇത്രയും തോന്നുണ്ടാവുമ്പോ നമ്മൾ അതിന്റെ നേരെ എത്തിയല്ലേ. നമുക്ക് ഒരു ഇഷ്കാരം ഉണ്ടാവും, കുറെ ഒരു സ്ഥലം നമ്മൾ അത് പരിഗണിക്കണം. അങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ട് പോയിക്കോട്ടെ. അപ്പൊ ഏഴ് പ്രാവശ്യം ഉറപ്പായിട്ടും എന്ത് ചെയ്യണം? കഥ ചുറ്റണം. അതാണ് ആറാമത്തേത്. ആ ഉറപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ എണ്ണം പിടിക്കണം. ഓരോ സമയത്തും ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ ചൊല്ലി അങ്ങനെ കറങ്ങി അജലസ കഴിഞ്ഞാൽ ഒന്നിന് എണ്ണം പിടിച്ചിട്ട് എന്ത് ചെയ്യണം? ഏഴ് ഉറപ്പാക്കണം. അതിന് എല്ലാവരും എണ്ണം പിടിക്കണം, എല്ലാവരും പിടിക്കണം. അത് പിടിച്ചില്ലെങ്കിൽ കുടുങ്ങും. അതിന്റെ കാരണം ഇപ്പൊ ചിലർ വിചാരിക്കും നിങ്ങള് നമ്മളൊന്ന് ചെയ്യുമ്പതാളല്ലേ, നിങ്ങളെ മുമ്പിലുണ്ട്, നമ്മളെ എണ്ണം പിടിച്ചാ പോരെ, ആളെല്ലാരും എന്തിനാ പിടിക്കുന്നത്? ഇവർക്ക് തന്നെ കുഴപ്പമില്ല. അമ്പതാളുമായിട്ട് ഞാൻ തുടങ്ങി അവസാനം അങ്ങോട്ട് പോകുമ്പോൾ സുമ്മസ്കരിക്കുക. ഇവിടെ നിൽക്കാമെന്റെ വേക്കൽക്ക് പോകുമ്പോൾ ഉണ്ടോ കൂടെ 40 ആളെ ഉണ്ടാവും. ബാക്കി 10 ആളെ പോയി, രണ്ടാൾ അങ്ങോട്ട് പോയി, 3 ആൾ ഇങ്ങോട്ട് പോയി. എണ്ണാരെടുത്താളെ എന്റെ അടുത്താളെ ഞാനല്ല എണ്ണം പിടിക്കണേ, നിങ്ങളൊന്നും പിടിച്ചിട്ടില്ല. ഈ 10 ആള് പിന്നെ ഇനി എത്ര ചുറ്റു? അവരിപ്പോ എത്ര ചുറ്റിയിട്ടുണ്ട്? ഒരാളോട് ചോദിക്കും. അതുകൊണ്ട് എല്ലാവരും പിടിക്കണം. എത്രത്തോളം രണ്ടാളും മാപ്പിളയും കൈ പിടിച്ചോളും സ്വന്തം തവാഫ് ചെയ്യുക. അപ്പൊ അങ്ങനെ അല്ല, എന്നും മോനും ചെയ്യുകയാണെങ്കിലും ഉമ്മനെയും പിടിപ്പിക്കണോ, ഈ മോനും പിടിക്കണം. കാരണം ചിലപ്പോ ഏതോ തെക്കിന്റെ ഇടയിലോ കോര അങ്ങോട്ടും ഇങ്ങോട്ടും ആയി കൂടെ കൂടെ കുറെ ചെയ്തതിന്റെ ശബ്ദം നമ്മൾ തെറ്റിപ്പോയാൽ തെറ്റിയാത്ത തിരിഞ്ഞില്ല എത്രയാണ് ആയത്, ഇനി എത്ര ചെയ്യണം. അതുകൊണ്ട് ഉറപ്പായിട്ടും പിടിക്കണം, എല്ലാവരും എണ്ണം പിടിക്കണം. അങ്ങനെ എണ്ണം പിടിച്ചിട്ട് ഉറപ്പായിട്ടും പിടിക്കണോ എന്ന് പറഞ്ഞതിന്റെ ഒരു മാനം. അതായത് ഇത് ഏഴും കഴിഞ്ഞു ബിസ്മില്ലാഹി അല്ലാഹു അക്ബറാ ഞാൻ റബ്ബനാ തക്കബൽ മിന്നി പറഞ്ഞതാ, എല്ലാരും കൂടി നമ്മൾ ഇവിടെ പോയിട്ട് സുന്നത്തിസ്കരിക്കാം എന്ന് പറഞ്ഞ് ഞാൻ അങ്ങോട്ട് നീങ്ങി. എല്ലാരും ഒറ്റ ഈ തെറ്റിപ്പോകുന്ന ആളുകളെ ശ്രദ്ധിക്കേണ്ടി അപ്പോഴാക്കാം ഒന്ന് പറഞ്ഞുതരാം. മറന്നുപോയാൽ പറയാം. കൂടെ പ്രായമുള്ളവരും മറ്റുമൊക്കെ ഉണ്ടാവുമ്പോ പിന്നെ തവാബ് ചെയ്യുമ്പോൾ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും. ബേക്കലുണ്ട് അല്ല മുമ്പിലുണ്ട്, നമ്മളൊക്കെ റെഡിയാണ്. അവസാനം നമ്മൾ ഏഴും കഴിഞ്ഞിട്ട് കുറെ ആൾ ഇങ്ങനെ എഴുതുന്നതിന്റെ ഇടയിൽ നമ്മളിങ്ങനെ ഇങ്ങോട്ടും ചെയ്യാണ് മാറുകയാണ്. ഈ മാറുന്ന സമയത്ത് നമ്മൾ ഇവരെ കൈപിടിച്ചില്ലെങ്കിൽ ആടെ ഭാഗം തെറ്റാൻ വേണ്ടിയില്ല, തവാബ് പൂർത്തിയായി. ഇനി ഒന്ന് മുറിഞ്ഞിട്ടാലും പ്രശ്നമില്ല. ഇനിയുള്ള പ്രശ്നം ഇവർ നമ്മളെ കൈ വിട്ടുകയല്ല.
ഇവർ കൈവിട്ടാൽ നമ്മൾ അങ്ങോട്ടും പോകും, ഇവർ ഈ എഴുത്തും കയറി ഇങ്ങനെ പോകും. അങ്ങനെ പോയി വേറെ ഏതൊരു ഭാഗത്തെത്തിയിട്ട് ഇവർ അങ്ങോട്ടാ കടക്കണമെങ്കിൽ നമ്മളൊന്നും വരികയാണ്, നമ്മളാ ഭാഗത്താണ് ഇവരുടെ. അങ്ങനെ വേറെ പോകും. അപ്പൊ ഈ കൂടെയുള്ള ആളുകളെ പ്രായമുള്ളവരെയും തെറ്റിപ്പോകാൻ സാധ്യതയുള്ളവരെയും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഒരു ഈ ടേണിംഗ് പോയിന്റ്. ഏഴ് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് മാറുമ്പോ ഓര് കൂടെ ഉണ്ടെന്ന് ഉറപ്പു വരുത്തണം. ഉറപ്പുവരുത്താൻ ഓരോ കയ്യെല്ലാം ചെയ്യണം, ഓരോരുത്തർ പീടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുവരണം. ഇനി അഥവാ അല്ലെങ്കിൽ ഒരു പ്രേടെങ്കിലും ഉണ്ടാവും, എത്തിയിട്ട് കാണുന്നില്ലെന്ന് തെരഞ്ഞു നോക്കിയിട്ട് കണ്ടുപിടിക്കാം. ആ ഞാൻ പറയുന്നതല്ല, ഇങ്ങനെ ഇങ്ങോട്ട് പോരി എന്ന് പറയുമ്പോ അക്കൂട്ടത്തിൽ നിന്ന് രണ്ടാൾക്കാർ അല്ല സ്ഥാവേ. ആ നമ്മളിപ്പോ ആറല്ല വിറ്റിക്കുള്ളു, ആറോ? ആ ആറോ വിറ്റിക്കുള്ളു. അന്നല്ല ഞാനതാ ഈ വിക്രം ചൊല്ലി ഈ കിതാബിലൊക്കെ വിക്ര കൊടുത്ത രീതിയുണ്ട്. ഒന്നേ നെയ്റ്റ് ഒന്ന് രണ്ട് പേജില് വിക്രം, രണ്ടേ നെയ്റ്റ് അത് നോക്കി ഇങ്ങനെ ചെല്ലിയാൽ നമ്മൾ എണ്ണം പിടിക്കുന്നതാണ്. ആവുന്ന വിക്രം ചൊല്ലി ഇങ്ങനെ നടക്കാണ്, അത് തീരുമ്പോഴേക്കും പറയും. അപ്പൊ പിന്നെ മറിച്ചിട്ട് രണ്ടാമത്തെ ചൊല്ലുന്നു. അപ്പൊ ഒന്നേ രണ്ടേ മൂന്ന് ഏഴ് വരെ ഇങ്ങനെ ഉണ്ടാവും. അതിന്റെ ഉള്ളൊരു പരിഹാരത്താണ് ഈ ഏഴ് വിക്രു. അതുകൊണ്ട് ഞാൻ ഓരോന്നിന്റെയും ചൊല്ലി ഇങ്ങനെ പോരുമ്പോ ഇന്നോട് അതിലല്ല സാധാരണ ഗതിയിൽ. അപ്പൊ ഞാൻ അത് ഉറപ്പിച്ചു ഇങ്ങോട്ട് പോരുമ്പോ ഇവര് കൊന്നിട്ടും സമ്മതിക്കുന്നില്ല. എത്രയായുള്ളൂ? ആറായി. അതിന് നമ്മൾ കുഴപ്പത്തിനൊന്നുമില്ല, ആയിക്കോട്ടെ ആറല്ലോ. ആ ഞങ്ങൾ അവിടുന്ന് സുമ്മത്തിൽ നിസ്കരിച്ചിട്ട് അവിടെ ഇരിക്കും, പെണ്ണുങ്ങൾ ആടുണ്ടാവും, ആ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഇങ്ങനെ ഒരു രണ്ട് ഒരിച്ച ചുറ്റും ചുറ്റിയിട്ട് ഇത്രയും മക്കാന്ന് കഴിഞ്ഞിട്ട് അവിടെക്ക് പോരി. ഞങ്ങൾ ആടുണ്ടാവും, നിങ്ങൾ വന്നിട്ട് ഞങ്ങൾ പോകും. ആ അത് ശരി. നിങ്ങൾ തുടങ്ങിയ നേരം ഞങ്ങൾ നില കൂടുണ്ട്, ഞങ്ങളെ എടുക്കും പോയിട്ടില്ല. ആ ഇപ്പൊ ഇങ്ങനെ പോയി ഞങ്ങൾക്ക് ആറും അഞ്ച് നിയമം ഇങ്ങനെ കേൾക്കും ഞങ്ങൾക്ക് കഴിയല്ലേ. പക്ഷെ ഞങ്ങൾ പറയുന്നത് ആറായിട്ടാണ്, അത് പറ്റൂല. നിങ്ങളോട് ആരാണ് ആറ് എന്ന് പറഞ്ഞു ഞങ്ങളല്ല, ഞങ്ങളല്ല പറഞ്ഞു. നിങ്ങൾക്ക് പാറുന്ന ഉറപ്പില്ല, അതുകൊണ്ട് നിങ്ങൾ ചുറ്റിക്കേണ്ടൊന്നും കൂടും. അതാണ് അതിന്റെ ഒരു നിയമത. എത്രത്തോളം ബാലും പിടിച്ചു പോകണ ഓളും മാപ്പിളയും തമ്മിൽ തെറ്റി ഏർന്ന് തഥാപ കഴിഞ്ഞപ്പോൾ ഓള് പറയുന്ന ആറാണ്, ഓൻ പറഞ്ഞു ഏഴായി. തെറ്റണ്ട, നമ്മളാടുന്നൊക്കെ പൊരുത്തപ്പെടുത്തി നന്നായി പോകുന്നതല്ലേ. ഇനി തമ്മിൽ തെറ്റണ്ട, അവൻ ഇങ്ങനെ വിട്, എന്നോട് ചുറ്റിങ്ങ് പോകുന്നു. ഞാനിവിടെ ഉണ്ടാവും. ഈ സാധനം പോയി പോകാനുള്ള പേരുണ്ടെങ്കിൽ നിങ്ങൾ വെറുതെ ഒന്ന് വേറെ ഇവിടെ നടന്നോളൂ. ആ വെറുതെ ഒന്ന് നടന്നോളൂ, നിങ്ങൾ തവാബിന് വേണ്ടിണ്ടാണ്ട. കാരണം നിങ്ങൾക്ക് ഉറപ്പാണ് എത്ര ആണ്, ഓക്ക് ഉറപ്പാണ് ആറാണ്. ഓളൊന്നും ചുറ്റണം, നിങ്ങൾ ചുറ്റണ്ട. ശരിക്കും പറയുകയാണെങ്കിൽ ഈ പിടുത്തം പിടാണ് കിട്ടി ഞാൻ കേൾക്കുന്നത് ബുക്ക് ഏതായിട്ടുണ്ട്? ആറായി ഏതായില്ലേ? ചതല്ല നോട്ടം, നോട്ടേതാ ഇവളെ ഉറപ്പേതാണ്. ഓക്ക് ഉറപ്പ് നിൽക്കാരും അങ്ങനെയല്ലേ. മൂന്നോ നാലോ എന്ന് പറയുന്നത് സംശയം ഉണ്ടെങ്കിൽ മൂന്ന് നോക്കണം, ഒന്നും നമസ്കരിക്കണം, അതേ നിയമാവണം. അപ്പൊ അതുകൊണ്ട് എന്നെ എല്ലാവരും പിടിക്കുക, അങ്ങനെ ഏഴായെന്ന് ഉറപ്പ് വരുത്തുക, അതാണ് ആറാമത്തെ പോയിന്റ്. ഏഴാമത്തേത് തവാഫ് ചെയ്യുമ്പോൾ അവരുടെ ശരീരം മുഴുവനും കഅബയുടെ മുഴുവൻ ഭാഗത്തെ തൊട്ടും പുറത്തൂടായിരിക്കണം. തവാഫ് ചെയ്യുന്ന ആളുടെ ശരീരം മൊത്തം കഅബന്റെ മൊത്തം ഭാഗത്തെ തൊട്ട് പുറത്തൂടായിക്കണം. അത് പിന്നെ അങ്ങനെ തന്നെയല്ല ചുറ്റാന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഉള്ളിലൂടെ പോയാൽ ഏത് പറയില്ല, ചുറ്റാന്ന് പറയില്ല. പക്ഷെ ഇവിടെ ഈ കഅബന്റെ ചുമരുണ്ട്, അതിനെന്തേലും ഓടാമ്പലും ഒക്കെ കണ്ടാതെ നിങ്ങൾ വന്ന് പോകാൻ കഴിയില്ല, പോകാൻ കഴിയില്ല. പിന്നെ ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? എന്തിനാണ് കിതാബ് പറഞ്ഞത്? അത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്നപ്പോ കഅബ ഈ ഖുറൈശികൾ പുനർനിർമ്മിച്ചിരുന്നു. പുനർനിർമ്മിച്ചതിന് ശേഷം ഇപ്പൊ ഉള്ള ഈ അവസ്ഥയിലുള്ളത്. സത്യത്തിൽ അന്ന് അവർ പുനർനിർമ്മിച്ചപ്പോ അവർ തീരുമാനിച്ചു ഹലാലായ മുതലുകൊണ്ട് മാത്രം ഈ കഅബ എന്ത് ചെയ്യണം, പുനർനിർമ്മാണം നടത്തണം. അതുപോലെ സമാഹരിച്ച സമ്പത്ത് ഇത് പൂർത്തീകരിക്കാൻ തികഞ്ഞില്ല. അപ്പൊ അതിന്റെ കാരണവന്മാര് പറഞ്ഞു നമ്മൾ കുറച്ച് ഭാഗം വിട്ടിട്ട് ബാക്കി എടുക്കാം. അങ്ങനെ വിട്ടതാണ് ഈ ചേരിയും ഈ ചേരിയും ഈ ചേരിയും. ഇവിടെ ഉള്ള ഈ ഇജിർ ഇസ്മായിൽ എന്ന് പറയുന്ന ഒരു ആർച്ചും അതെല്ലാം പഴയ കഅബയുടെ അടിത്തറയിൽ ഉള്ളതാണ്. അത് സത്യത്തിൽ ഏത് പെട്ടതുമാണ്, അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു നിങ്ങള് ഈ ശാദറബാന് ശരിക്കും ശ്രദ്ധിക്കണം. തവാബ് ചെയ്യുമ്പോ നിങ്ങൾ ശാദറബാനിലൂടെ നടക്കരുത്, അതിലൂടെ കൈ വീശി നടക്കരുത്, കൈ കഅബ തൊട്ടുകൊണ്ട് ഇങ്ങനെ നടക്കരുത്. അങ്ങനെ കാണുമ്പോൾ നിങ്ങളെ കൈ അതിൻ്റെ ഉള്ളിലൂടെ ആയിപ്പോവും, ബാക്കി പുറത്താണെങ്കിലും കൈ അതിനുള്ളതാണ്. അപ്പൊ നമ്മൾ തവാബ് ചെയ്യുമ്പോൾ നമ്മൾ കഅബന്റെ അടുത്തെത്തി നിൽക്കുക, ഒരാളില്ല. അപ്പൊ നമുക്കൊരു സന്തോഷം, ഇതിനെ സ്വാമിപ്പിക്കുന്നു കഅബ തൊട്ടുകൊണ്ട് ഇങ്ങനെ നടന്നു എന്നാ നല്ല സാറാണ്. തവാബ് ഏതാവൂല, കാരണം ഇവരുടെ കയ്യിപ്പോ എതിലൂടെ പോകുന്നത് കഅബന്റെ ഉള്ളിലൂടെ, കാരണം ഇത് കഅബന്റെ ഉള്ളാണല്ലോ.
ഇവിടെ ഒരാൾ കെട്ടി എന്ന് പറഞ്ഞാൽ ഈ കയ്യുണ്ടെങ്കിലാണ് ഉറപ്പല്ലേ. ഇവിടെ ഈ ഒരു ആർച്ച് ഉണ്ട് എന്ന് പറഞ്ഞല്ലോ, അത് നല്ല ചുമരാണ്, നല്ല മാർബിൾ. അതിന്റെ അരിയത്തോട് പോകുമ്പോ കൈ വെച്ചാൽ നല്ല സുഖം, നല്ല തണുപ്പുണ്ടാവും, മുമ്പെല്ലാം വെക്കുന്നു ഉണ്ടാവും, ഇതിൽ ചെറിയും വെച്ചോ. അപ്പൊ ഈ കൈ ഏലാപ്പ് പോകുന്നത് കാരണം എങ്ങോട്ട ശരിയാവില്ല. അതുകൊണ്ട് പരമാവധി എനിക്ക് അതൊന്നും വേണ്ട, നമ്മൾ തല ഇങ്ങനെ അങ്ങോട്ടാക്കിയിട്ട് പോയിട്ടില്ല, അതും മതി, കൈ ഇങ്ങനെ വീശിയാൽ മതി, അതിലൊക്കെ വീശിപ്പോയി നടക്കുമ്പോ. അതുകൊണ്ട് പരമാവധി ഇത് ചെയ്യാം, ദേശം അധികം അങ്ങോട്ട് വേണ്ട, ദേശം വിട്ടിട്ട് ഇങ്ങനെ നടക്കലാണ് ആ ഒരു വിഷയത്തിലുള്ള സൂക്ഷ്മത. അപ്പൊ ശരീരം മുഴുവനും കഴബയുടെ മുഴുവൻ ഭാഗത്തുള്ള പുറത്തുണ്ടായിരിക്കണം. എത്രാം തമ്പ പറഞ്ഞത്? എട്ടാമത്തേത്, നമ്മൾ തവാബ് ചെയ്യുമ്പോൾ മസ്ജിദിൽ ഹറാമിലൂടെ ആയിരിക്കണം നടക്കുന്നത്. മസ്ജിദ് ഹറാം എന്ന പള്ളിയിലൂടെ ആയിരിക്കണം, പള്ളിയിലെ പുറത്തൂട്ട പോയാൽ ഉണ്ടാവില്ല. കടലിൽ ഉള്ളിലൂടെ അങ്ങനെ നടന്നാലും പോരാ, കടലിന്റെ പുറത്തൂടെ പോയാൽ പറ്റൂല. കടലല്ല എന്തിന്, മസ്ജിദ് ഹറാമിന്റെ, അതായത് ഇത് കഅബ, കഅബയുടെ ചുറ്റുള്ള മതാഫ് എന്ന് പറയാം. സാധാരണ തവാഫ് ചെയ്യുന്ന സ്ഥലം ഇതാണ് മതാഫ്, വെറും മതാഫ് എന്ന് പറഞ്ഞാൽ ഇതാണ്, മുകളില് ആകാശം, അടിയിൽ മാർബിൾ. അത് കഴിഞ്ഞിട്ടുള്ള പള്ളി ഉണ്ടല്ലോ, ആ പള്ളിയിലൂടെ അവിടെ പച്ചലായിട്ട് ഉണ്ട്, ആ പച്ചലായിട്ട് തുടങ്ങിയിട്ട് അങ്ങനെ നടന്നു വരാ തവാഫാണ്, ഒരു പ്രശ്നമില്ല. ആണെന്നല്ല, ഇപ്പൊ സാധാരണ സിവിൽ വേഷത്തിൽ ഒരാൾക്ക് സുന്നത്തായ തവാഫ് ചെയ്യണമെങ്കിൽ അതിനുള്ള അവസരം എവിടെയുള്ളൂ? അവിടെയുള്ളൂ. ഇഹ്റാം ചെയ്ത മുഹ്റിമീങ്ങൾക്ക് മാത്രമേ ഇപ്പൊ മതാഫിലേക്ക് പോയതുള്ളൂ പ്രവേശനം. അങ്ങനെയാണ്. പിന്നെ അല്ലാണ്ട് ഒരാൾക്ക് പോകണമെങ്കിൽ ഒരു കള്ളപ്പുറത്തിൽ ഉണ്ടാകണം, ഇഹ്റാം ഇല്ലാണ്ട് ഇഹ്റാമിന്റെ വേഷവും ധരിച്ചിട്ട് പോകണം. അത് എപ്പോഴും ചെയ്യുന്നത് നല്ലതല്ല, കാരണം അവർക്കൊരു നിയമമാണല്ലോ, ഒരു ഒരു നിയമം വെച്ചതാണല്ലോ, അപ്പൊ അത് നമ്മൾ പാലിക്കണം. പക്ഷെ ചിലപ്പോൾ നമ്മളത് ചെയ്യേണ്ടി വരും, അതായത് കഅബ ഒന്ന് ഇഹ്റാമില്ലാണ്ടൊന്ന് തൊടി മുത്തി പിന്നെ ഇദ് ഇസ്മായിൽ പോവുകയും ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെ പോലല്ലാതെയില്ല, നമ്മൾ ഓരോട് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരുത്തനും ഉണ്ടാവില്ല ഈ വേഷത്തിലല്ലാണ്ട് വിടുന്നു. അപ്പൊ നമ്മൾ അങ്ങനെ പോയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ടൈമിൽ ഒരു വിടവാങ്ങൽ തവാഫിനും അങ്ങനെ പോകും. അല്ലാതെ വേറെ ഇപ്പൊ കഅബയിൽ എത്തി വിക്കരിക്കട്ടെ എന്ത് ചെയ്യാതെ വേഷം മാറ്റിയിട്ട് പോവാന്ന് പറഞ്ഞാൽ അതിനൊരു ഒരു ബില്ലാളോ. അപ്പൊ ഈ തവാഫ് നമുക്ക് ഇങ്ങനെ ചെയ്യാം, പക്ഷെ ഒരു 10 മിനിറ്റ് വേണം. എന്തിന്? ഒരു തവാഫ് ഇതിലൂടെ ചെയ്യുകയാണെങ്കിൽ ചിലപ്പോ ഏഴ് തവാഫ് നമുക്ക് എത്ര മിനിറ്റ് കൊണ്ട് ചെയ്യാം, 10 മിനിറ്റ് കൊണ്ട് ചിലപ്പം ചെയ്യാം, തിരക്കില്ലാത്ത സമയത്താണ്. അപ്പൊ അതിന് 1 മണിക്കൂറും 10 മിനിറ്റും കഴിഞ്ഞ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഏഴ് ചുറ്റി അല്ലെങ്കിൽ ചുറ്റും, പക്ഷെ നല്ല മീറ്റിങ്ങ് നടക്കാം, നല്ല സൗകര്യം ഉണ്ടോ അവിടെ നിന്ന് അങ്ങോട്ട്. എത്ര നമ്മൾ പോയാലും പള്ളി തീർന്നത് വരെ അങ്ങനെ നടന്നാൽ ഏതാവും, പക്ഷെ സമയം കുറച്ചധികം വരും. പള്ളിയിന്റെ പുറത്ത് പോയിട്ട് മുറ്റത്തൂടെ നിങ്ങൾ ഓടിപ്പോയാലും ഉണ്ടാവില്ല തവാഫ് ചെയ്യാവില്ല. വണ്ടി ചീച്ചിട്ട് ഇങ്ങനെ കറങ്ങി തിപ്പൂ, നിസ്വലയിൽ കൂടെ ഇങ്ങനെ വന്നിട്ട് അങ്ങനെ തവാഫുണ്ട്, കാരണം പള്ളിയുടെ പുറത്താണ്. അതാണ് എട്ടാമത്തത്. അപ്പൊ നമ്മൾ നടക്കുന്ന രീതിയിലൂടെ ആയിരിക്കണം, പള്ളിയിലൂടെ ആയിരിക്കണം. 8. 9. നമ്മളെ ഈ നടത്തം കൊണ്ട് തവാഫല്ലാതെ മറ്റൊന്നിനെയും കരുതരുത്, തവാഫല്ലാതെ മറ്റൊന്നിനെയും കരുതാൻ പാടില്ല. അപ്പൊ തവാഫ് എന്ന് പറഞ്ഞാൽ എന്താ? തവാഫ് എന്ന് പറഞ്ഞാല് നമുക്ക് തിരിഞ്ഞ ഭാഷയെ പറയാ, എന്തിനാ പോയി നമ്മൾ അടുത്തുനിന്ന് ഇങ്ങനെ ചുറ്റി നടക്കുന്നത് എന്നുള്ളൊരു സംശയം ഉണ്ടാവുക. നമ്മൾ അങ്ങനെ പോകുന്നത് പ്രധാനപ്പെട്ട 4 കാര്യങ്ങൾ നേടാനാണ് അല്ലേ? ഇതൊക്കെ 4 കാര്യം. 1, നമ്മൾ ഫസ്റ്റ് പറഞ്ഞല്ലോ എന്തിനാണ് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, നമ്മുടെ പാപങ്ങൾ ദോഷങ്ങൾ പൊറുക്കപ്പെടാൻ. 2, അമലുകൾ സ്വീകരിക്കപ്പെടാൻ, സ്വീകരിപ്പിക്കാൻ. 3, നരകം ഒഴിവാക്കിയെടുക്കാൻ. 4, സ്വർഗം നേടിയെടുക്കാൻ. ഇങ്ങനെ ഈ 4 കാര്യങ്ങൾക്കാണ് നമ്മൾ പോകും. അതിനങ്ങ് ചെന്ന് കാബന്റെ അടുത്ത് നമ്മൾ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിച്ചതുപോലെ ആരെ കാണുന്നില്ല, അതാണ് കാണേണ്ടത്. പറയുന്നത് പാതിലൊക്കെ പൂട്ടിട്ടുണ്ട്, പോലീസുകാർ കാവലുണ്ട്, കാവ തൊടുമ്പോൾ തന്നെ മര്യാദയ്ക്ക് അല്ലാണ്ട് തൊട്ടാ പോലും അപ്പാട് പിരിഞ്ഞു. അപ്പൊ പിന്നെ ഇനി എന്താ ചെയ്യാ? ചെയ്യാനുള്ളത് കാവന്റെ ചുറ്റും ഇങ്ങനെ നടക്കുക, ഒരു സാധുവായിട്ട് അങ്ങനെ നടന്ന് കരഞ്ഞ് കണ്ണീര് ഒഴിപ്പിച്ച് നടക്കുക. ഏതുപോലെ ഒരു കൊട്ടാരത്തിലേക്ക് ഒരു അടിമ ചെന്നു, ഒരു പ്രജ യജമാനൻ എന്ന് കാണാൻ പോകാൻ, അപ്പോ പാറാവാർ കയറ്റിവിടുന്നില്ല, അവൻ ആട്ടി പുറത്താക്കി. അപ്പൊ അവൻ കരഞ്ഞോട് എന്ത് ചെയ്യും? കൊട്ടാരത്തിന്റെ ചുറ്റും ഇങ്ങനെ നടക്കുമ്പോ ഒരു കിളിവാതിലിനുള്ളിലോട് ചിലപ്പോ യജമാനൻ ഇങ്ങനെ നോക്കിയിട്ട്
കണ്ടാല് ഒരു കരുണുള്ള ആളാണെങ്കിൽ നോക്കിയാൽ എന്താ അച്ഛനാക്ക് വേണ്ടി നോക്കി അങ്ങനെ കരുണോടെ കൊണ്ടു കൊടുക്കുന്നറിയാം. സാമാന്യ ഒരു മനുഷ്യ പരിഗണന അവർ മനുഷ്യപ്പറ്റി കാരുണ്യുന്നതാണ്. എന്നാൽ കാരുണ്യത്തിന്റെ കര കാണാ കടലായ പടച്ച റബ്ബ്, ആ റബ്ബിന് ലക്ഷ്യം വെച്ച് ഈ കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ വന്നതും നമ്മെ ക്ഷണിച്ചു വരുത്തിയതും ഒക്കെ അവനാണ്, അവനതൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അവിടെ ചെന്നാൽ നമ്മൾ വിചാരിക്കേണ്ടത് മുത്തനബി തങ്ങൾ പറഞ്ഞത് അന്താബുദ റബ്ബക്ക അന്നക്ക തറാഹു, നിന്റെ റബ്ബിനെ നീ ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും അവൻ നിന്നെ കാണും, നീ അവനെ കാണുന്നത് പോലെ. അള്ളാഹനെ ചെന്നിട്ട് നമ്മൾ കാണണാടെ, വൈല്ലം തക്കുൻ തറാഹു, നീ കാണുന്നില്ലെങ്കിൽ ഫൈനാക്കാം, എന്നെ കാണുന്നുണ്ടല്ലോ, നീ ഇങ്ങോട്ട് കാണുന്നില്ല, എന്നെ കണ്ണു മാത്രം തോന്നിയില്ല, പവർ ഇല്ലാത്തോണ്ട നിന്നെ അവനേതാകുന്നുണ്ട്. إنك لا تخلف الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يئوده അപ്പൊ നമ്മൾ അവിടെ ചെന്നിട്ട് ബിസ്മില്ലാഹി അല്ലാഹു കൂറി ചൊല്ലിയിട്ട് ഇങ്ങനെ പറയുകയാണ്. എന്താ പറയുന്നത്? അല്ലാഹുമ്മ ഈമാനം ബിക്ക, പടച്ചവനെ നിന്നെ കൊണ്ട് വിശ്വസിച്ചു വന്നതാ, ഇപ്പൊ തസ്ദീഖം ബി കിതാബിക്ക, നിന്റെ കിതാബിനെ വേദഗ്രന്ഥത്തെ വാസ്തവമാക്കി വന്നതാണ്, സുന്നത്തി നബിക്ക മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തലബി തങ്ങളെ പിൻപറ്റിയിട്ട് വന്നതാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക സവാബ ശാക്കിരീൻ, പടച്ചവനെ നന്ദിയുള്ളവർക്കുള്ള കൂലി തരണേ അല്ലാ, മുറാഫക്കത്തൻ നബിയും നബിമാരോടുള്ള സഹവാസം തരണേ അല്ലാത്തൻ മുത്തക്കിയും മുത്തക്കിയങ്ങൾക്കുള്ള താഴ്മയും വിനയവും തരണേ അല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ പറയുന്നത് അല്ലാഹുമ്മ ഇന്ന ഹാവൽ ബൈത്ത ബൈത്തുക്ക, ഈ വീട് നിന്റെ വീടാണ്, വൽ അമ്ന അമ്നുക്ക, വൽ ഹറമ ഹറമുക്ക, ഈ ഹറമം നിന്റെ ഹറമാ, ഈ നിർഭയത്വം നിന്റെ നിർഭയത്വമാണ്, വൽ അബിദ അബിദുക്ക, ഈ അടിമകളൊക്കെ നിന്റെ അടിമകളാ, വാന അബിദുക്ക, ഞാൻ നിന്റെ അടിമയാണ്, വബിന് അബിദുക്ക, നിന്റെ അടിമയുടെ മകനാണ്, അതായത് നിന്റെ അമ്മയും പാപ്പയും ഞാനൊക്കെ നിന്റെ അടിമകളാണ്. എന്നാ വളരെ താഴ്മ പ്രകടിപ്പിക്കാൻ പോകും. അപ്പൊ കണ്ണിനൊക്കെ കണ്ണൂർ ഇങ്ങനെ വന്നു. അല്ലാഹുമ്മ സഹരിന്നി അലന്നാർ, പുറത്തോനെ നരകത്തിന് പൊട്ടുന്ന ഹറാമാക്കണേ അല്ലാ, എന്നെ നീ നര സ്വർഗം തന്നെ അനുഗ്രഹിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുക. ഇതാണ് യഥാർത്ഥത്തിലേത്. അത് നമുക്ക് ഏത് ഭാഷയിലും പറയാം. ഇപ്പൊ ചിലർക്ക് ഒരു ബേജാറുണ്ടാവും, ഈ കിതാബ് പോയി വായിച്ചു നോക്കുമ്പോ വലിയ വിക്രുകൾ ഓരോരോ ചുറ്റിനും ചെല്ലാനുണ്ട്, ഇതൊന്നും കാണാതെ പഠിക്കാനൊന്നും ആവുകയില്ല, സമയവുമില്ല, അത് പഠിയില്ല. കാരണം നമുക്ക് വയസ്സായി എന്നുള്ള ഒരു തോന്നലുണ്ട്, ആ തോന്നൽ വന്നാൽ പിന്നെ പഠിയില്ല, വയസ്സായാലും പഠിയെന്ന് പഠിയും. അതുകൊണ്ട് അതിനൊന്നും നിൽക്കേണ്ട ബേജാറാണ്ട, അതിനൊന്നും ഒക്കെ ഇങ്ങനെ ചെല്ലിവിട്ടാലും വലിയ കാര്യമല്ല, ഒന്നും ചെല്ലിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ലാസ്റ്റ് ഒരു വിക്രം ചെല്ലാതെ നമ്മൾ ഈ ഒമ്പത് കാര്യം ശ്രദ്ധിക്കുന്നതിന് നടന്നിട്ടേ ഉള്ളൂ, എന്നാലും തവാഫ് ഉണ്ടാവും, ശരിയാവും. പക്ഷെ നമ്മളെ മനസ്സാണ് ഈ ഒരു പരുവത്തിലേക്ക് വരേണ്ടത്. ഈ വിക്രം ഒക്കെ ചെല്ലിയിട്ടുണ്ട്, കളിയിൽ കിളി പാടുമ്പോലെ ചെല്ലി നടക്കുക, അവന്റെ ഉള്ളിലേക്ക് ഈ ഒരു തവാഫിന്റെ ഇതിലേ കാര്യം ഒന്നും തന്നെയില്ല, അതിനും കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് വിക്രമായിട്ട് ചെല്ലാന് ഉമ്ര കീറാൻ കെട്ടിയിട്ട് മുടി മുറിക്കുന്നതിൻ്റെ ഇടയിൽ അള്ളാഹ് നിറയട്ടം പറഞ്ഞില്ലെങ്കിൽ പോലും ഏതാവും ഉമ്ര ശരിയാവും. കാരണം നിർബന്ധമായിട്ട് ഒരള്ള വരുതൽ കൂടിയതില്ല. അതേസമയത്ത് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ ഏത് വേണം, പക്ഷേ ഞാനിങ്ങനെ ആയിപ്പോയല്ലോ റബ്ബേ, എന്റെ പാവങ്ങളൊക്കെ നീ പുറത്തുള്ളതല്ലോ, ഞാനല്ലാത്ത പൊട്ടി നിന്നെ കാക്കണേ അല്ലോ, സ്വാഭാവിക എഴുത്തിറങ്ങുമ്പോഴത്ത് എന്റെ കയ്യിലൊന്നും ഇല്ല, ഞാനൊന്നും പഠിച്ചിട്ടില്ല, ചെയ്തിട്ടില്ല, ചെയ്തതൊക്കെ എങ്ങനെയാണ് എനിക്ക് അറിയില്ല, അല്ലാ നീ എന്നെ കാക്കണേ അല്ലോ, നീ ഏറ്റെടുക്കണേ അല്ലാ, കണ്ണീര് ഏൽപ്പിച്ച് നമ്മൾ ഇങ്ങനെ പറഞ്ഞു നടക്കാൻ കഴിയുമ്പോൾ അതാണ് ഏത്. അല്ലാതെ കുറെ ജെല്ലനും പിടിക്കലും ഒന്നുമല്ല. ഒരു അറാബിയായ മനുഷ്യൻ ഹബീബായ മുത്തലബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ കാലത്ത് തവാഫിയുടെ കഥ യുവാവിലുണ്ട്. ഇയാൾക്കൊന്നും അറിയില്ല, ഇയാൾ ഇന്നലെ ഒന്നാണ് മുസ്ലിമായിട്ടുള്ളൂ, ഒന്നും പഠിക്കാനുള്ള സമയം ലഭിച്ചിരിക്കുന്നു. തവാഫ് എല്ലാവരും ചെയ്യുമ്പോൾ ഇയാളും ചെയ്യുക, ഇയാളിങ്ങനെ യാ കരീം യാ കരീം യാ കരീം ഇതെല്ലാം ഇങ്ങനെ നടക്കുക, ആ കഥയെ അറിയുള്ളൂ.
മാന്യനായ പഠിച്ചോനെ അതിന്റെ അർത്ഥം. ഇയാൾ കരിയെന്ന് പറഞ്ഞാൽ മാന്യനായ പഠിച്ചോനെ, ആയി തന്നെ ഉണ്ടല്ലോ ചോനെ, ഇന്ന് പരിഗണിക്കണേ ആണല്ലോ. അപ്പം ഇതും ചെല്ലി ഇയാൾ ഇങ്ങനെ നടക്കുമ്പോ ബേക്കിൽ ഒരാള് അമീൻ അമീൻ അമീൻ, ഇയാൾ നല്ലങ്ങനെ നോക്കുമ്പോ ഒരാൾ ആമീനും പറഞ്ഞു വരും. ഇയാൾക്ക് തോന്നി ഇൻസൾട്ട് ആക്കുകയാണ്, അങ്ങനെയാണല്ലോ. അയാൾക്കറിയാലോ ഇതെന്താണ്, നിങ്ങൾ അള്ളാന്റെ റസൂലിനോട് ഞാൻ പരാതി പറയുന്നതിനെ പറ്റി നല്ല തമാശ. അപ്പൊ ബേക്കിൽ വന്ന് ആമീൻ പറഞ്ഞ ആള് പറയുന്നതാണ്, മോനെ നീ പരാതി പറയാൻ ഉദ്ദേശിച്ച മുഹമ്മദ് റസൂലുള്ളാഹിയ ഞാൻ, എന്റെ ഈ ദുആക്ക് കണക്കില്ലാതെ മലക്കൾ ആമീൻ പറയുന്നത് കണ്ടപ്പോ ഞാനും പറഞ്ഞു. അതാണ് ഏത് പൊറുക്കി കൊള്ളുന്ന ആ കാര്യം. കുറേ ചെല്ലലും പിടിക്കലുമല്ല, ചെല്ലലും ആവുന്നത് നമ്മളെ മനസ്സിൽ തട്ടിയിട്ട് ഇത് അങ്ങോട്ട് കേൾക്കൂലല്ലേ. അപ്പൊ നമ്മള് മനസ്സിൽ തട്ടിയിട്ടുള്ള ഒരു തവാഫ്, ആ തവാഫാണ് ഇത് നമ്മളിപ്പോ ചെയ്യുന്നത്. അപ്പൊ ഈ കാബന്റെ ചുറ്റും നമ്മൾ നടക്കുന്നത് എന്തിനാണ്? അള്ളാഹുവിന്റെ മുമ്പില് പൂർണ്ണമായ താഴ്മയും വിനയവും അള്ള നമ്മളെ കാണുന്നുണ്ട്. എന്റെ വീടിന്റെ മുമ്പിലാണ് നമ്മളുള്ളത്, ഏടിനാലും കാണും ആർപ്പോണമെന്നുള്ള കാണുമെങ്കിൽ. പക്ഷെ ഇതൊരു പ്രത്യേക അവസ്ഥയാണല്ലോ, ഹറമാണ്, കഴബയാണ്, അള്ളാന്റെ വീട് ദർബാറാണ്. അപ്പൊ ആ ഒരു ഒരു ചിന്തയോടുകൂടെ ചുറ്റും ഇങ്ങനെ നടക്കുക എന്നുള്ളതാണ് ഇത് തവാഫിന്റെ കാതലായ വശം. ഈ വീട്ടിലൊക്കെ ചെല്ലലല്ല, പറ്റുമെങ്കിൽ നോക്കിയിട്ട് ഇങ്ങനെ ചെല്ലിക്കൊണ്ട് നടക്കാം, ബാലം തെറ്റാതിരിക്കുന്നു നോക്കി ചെല്ലാം. ഞാനോ മുമ്പൊന്നും ഇങ്ങനെ ചെല്ലിച്ചെടും, അത് കേൾക്കുന്ന ആളുകൾക്ക് അത് കേട്ട് ചെല്ലാം. ദേഹത്തെ തീരെ കേൾക്കുന്നില്ലെങ്കിൽ ഒരു വേദാറാണ്ട നിങ്ങൾ വീട്ടിൽ നോക്കിയിട്ട് ചെല്ലുക, ഇല്ലെങ്കിൽ ഇങ്ങനെ അറിയാവുന്ന ചെല്ലാം. ഏതാ ഏറ്റവും ചെല്ലാൻ പറ്റിയെന്നറിയോ, റബ്ബന ആത്തിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. നല്ല ഖുർആനാണ്, നല്ല ദുആയാണ്, അതിന് പെടാത്ത ഒരു കാര്യമില്ല. ദുനിയാവിലും ആഖിറത്തിലും ഒരാൾക്ക് എന്ത് വേണോ അതൊക്കെ അതിലുണ്ട്. പിന്നെ വിക്കറിന്റെ കൂട്ടത്തിൽ ഏറ്റവും നല്ലൊരു വിക്കറുണ്ട്, ഇങ്ങനെ നടക്ക. പിന്നെ സ്വലാത്തിതല്ല, നിങ്ങൾക്കറിയാവുന്ന ദിക്കും നിർവഹിക്കുകയാണ്. അറബി എന്നാണ്ട നേരത്തെ പറഞ്ഞോളൂ, മലയാളത്തിൽ പഠിച്ചോളേ, നിന്റെ പാപങ്ങളൊക്കെ പൊറുക്കണേ റബ്ബെ, എന്റെ ദുനിയാവും ആഹാരവും സലാമത്താക്കുന്നതല്ല, എന്റെ മരണവും ജീവിതവും സന്തോഷാക്കുന്നതല്ല, എന്റെ രോഗങ്ങളൊക്കെ നീ സുഖപ്പെടുത്തണേ റബ്ബെ, എന്റെ ഭർത്താവിന്റെ ഭാര്യയുടെ മാതാവിന്റെ പിതാവിന്റെ മക്കളുടെ മരുമക്കളുടെ കുടുംബത്തിന്റെ ഉസ്താദിന്റെ ബന്ധപ്പെട്ടവരുടെ സഹായിച്ചവരുടെ അങ്ങനെ ഏൽപ്പിച്ചവരുടെ വസിയത്ത് ചെയ്തവരുടെ എല്ലാ പാപങ്ങളും കൊടുക്കണേ റബ്ബെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അതിനിടയില് പുലർത്തുന്നത് വേണം. ബിസ്മില്ലാഹ് അല്ലാഹു എണ്ണം പിടിക്കണം, ബിസ്മില്ലാഹ് അല്ലാഹു പറയണം. ഇതാണ് തവാഫ്. അപ്പൊ അതാണ് തവാഫിന്റെ കാതലായ വശം. അതല്ലാതെ എന്തുണ്ടാകരുത്? അതല്ലാതെ മറ്റൊരു ലക്ഷ്യം നമ്മുടെ ഈ നടത്തത്തിന്റെ പിന്നിലുണ്ടാകരുത് എന്നാണ് ഒമ്പതാമത്തെ പോയിന്റ്. എന്റെ ഇടയിൽ ഞാൻ അത് പറഞ്ഞതാണ്, ഈ ഒരു ആശങ്ക തീർന്നോട്ടെ, കണ്ണു കാണാത്തവർക്കും പിന്നെ അതുപോലെ ചെല്ലാൻ കിട്ടാത്തവർക്കും തിക്കിന്റെ ഇടയിൽ ചെല്ലാനാവുന്ന ബേജാറ് സ്വാഭാവികം, അങ്ങനെ യാതൊരു ബേജാറിനെ തോന്നും, കിട്ടുന്നു ആയതിനും ഒക്കെ ചെല്ലുക ചെയ്യാം. പിന്നെ മനസ്സുകൊണ്ട് നമ്മൾ അള്ളാന്റെ കാബന്റെ ചുറ്റുകയാണല്ലോ എന്ന് നമ്മൾ ആഗ്രഹങ്ങളോ ആവശ്യങ്ങളോ ഒക്കെ മനസ്സിൽ കരുതിക്കൊണ്ട് അങ്ങനെ ചുറ്റുക. അതാണ് എങ്ങനെയാണ് വേറൊരു ചിന്ത വരിക. അതിനൊരു സ്വാമിയാണ് പറഞ്ഞത്, ഈ പറഞ്ഞതിന്റെ അർത്ഥം നമ്മൾ ഈ തവാഫിന്റെ ഇടയില് പിന്നെ ദുനിയാവിന്റെ ഒരു കാര്യമായിരുന്നു അള്ളാഹുവിനോട് വിചാരിച്ചിരുന്നു, അല്ലെ ദുനിയാവിനുള്ള ഒരു ചിന്തയും മനസ്സിന് വന്നുവായിരുന്നു എന്നല്ല. ഈ നടത്തത്തിന്റെ പിന്നില് വേറെ ഒരു ലക്ഷ്യം, അതായത് ഓളെ കാണുന്നില്ല. തവാഫ് കഴിഞ്ഞു നോക്കുമ്പോ ആരെ കാണുന്നില്ല, കൂട്ടത്തില് നമ്മൾ കൈയടിക്കണമെന്നൊക്കെ ഉസ്താദ് പറഞ്ഞു, ആ തെറ്റിന് ഏതെങ്കിലും പോയിന്റിലാണ് തെറ്റാന്നൊക്കെ പറഞ്ഞത്. പക്ഷെ അങ്ങ് എത്തി നോക്കുമ്പോ സാധനം ഏതില്ല, കൂട്ടത്തിൽ ഒന്നും കാണുന്നു, എണീറ്റ് നടന്നു വേറെയും കാണുന്നു.
അപ്പൊ ഒന്ന് രണ്ട് നടത്തം ചുറ്റോ ആയപ്പോ വിചാരിച്ച് ഏതാനും കാര്യങ്ങളെ ചുറ്റിനെ നോക്കി അടുക്കല്ലേ ഒരു തവാഫിന് നിയത്തം ചെയ്തേക്കാം. അങ്ങനെ ഓളെ നോക്കലും തവാഫും രണ്ടും കൂടി അത് പറ്റൂല. അവർ പറഞ്ഞർത്ഥം ഇനി അടുത്തത്തിന്റെ ഇടയിൽ വേറൊരു ലക്ഷ്യം വന്നാല് അത് ശരിയാവില്ലാന്നോ ഒമ്പതാമത്തെ ഉണ്ട്. ഇനി പിന്നെ അതുപോലെ തന്നെ ഈ നടക്കുമ്പോ ചിലപ്പോൾ താഴോട്ട് നോക്കി ഇങ്ങനെ നടക്കുക പ്രഭാതത്തിനൊക്കെ ചെല്ലിട്ട് എല്ലാമോ പിന്നെ ഹാദൽ ബൈത്ത അന്ന് കണ്ണൊന്ന് ചോദിക്കുമ്പോ കൂടെ ഉള്ളവരൊക്കെ അപ്പുറമെത്തി ഇവിടെ കുറെ ഒഴിവാണ്. ആ ഓരോ തന്നെ പെട്ടെന്നുള്ള ഒറ്റ പ്രാർത്ഥന അപ്പൊ അതിന് എന്തിനാ ഓരോ എത്താനാണ് അകത്ത് ഓരോണ്ടാവില്ല ഇന്ന് അടങ്ങേണ്ട ലക്ഷ്യം മാറിപ്പോ ഓലെത്താൻ എത്താനുള്ള അർത്ഥം അതേസമയത്ത് നമ്മള് ആ ഒരാളുണ്ട് എന്നാലും പ്രബനാത്തിന് നമ്മൾ തവാഫെന്നുള്ള കരുതിയിൽ അങ്ങനെ എത്തിപ്പോയി ഒരു കുഴപ്പമല്ല അങ്ങനെയുണ്ട് ജംജമ്പം എടുത്താൽ ഇങ്ങനെ കൊടുക്കുന്നു നമ്മൾ തവാഫം ഇങ്ങനെ നടന്നു കൊടുക്കുമ്പോൾ അങ്ങനെ തന്നെ ഇപ്പം ബേക്കിലൊരു വീപ്പ കയ്യിലൊരു ഇങ്ങനെ പെട്ടുകടിക്കുമ്പോഴ കയ്യിൽ ഗ്ലാസ്സോ ഇങ്ങനെ കൊടുത്തോണ്ട് അത് നമുക്കും തോന്നിയാ അസംബള് ഞാനും വാങ്ങി കുടിച്ചാലോ എന്ന് പറഞ്ഞാൽ അതിനായിട്ടാണ് അന്ന് നടന്ന എന്തിനായിട്ട് പോയി വെള്ളം കുടിക്കാനായിട്ട് പോയി മകനായിട്ട് പോയി അത് കിട്ടും ഏതുണ്ടാവില്ല കാരൊക്കെ കൊടുക്കും മൗരീപൊക്കാന്ന് പറയുന്നത് നോമ്പൊറുക്കാനുള്ള അതിന് വാങ്ങട്ടെ വിചാരിച്ച് നടക്കാം. അങ്ങനെ ഈ നടത്തം ഈ തവാഫ് എന്ന പ്രധാനപ്പെട്ട ലക്ഷ്യം അല്ലാതെ വേറെ ഒന്നിനായി പോയാൽ അന്ന് നടത്തം ഉണ്ടാവില്ല പരിഗണിക്കില്ല. ആയതിനാൽ പിന്നെ പിന്നെ ഒൻപതാമത്തെ വിഷയം അതാണ് നമ്മൾ തവാഫ് എന്ന കരുത്തിൽ മാത്രമായിരിക്കണം നമ്മൾ ചുറ്റും നടക്കുന്നത്. അങ്ങനെ ഈ ഒൻപത് കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഏഴ് ചുറ്റി കഅബയുടെ ചുറ്റും ചുറ്റിയാൽ ഉംറയുടെ രണ്ടാമത്തെ ഫർള് അവിടെ പൂർത്തിയായി അൽഹംദുലില്ലാഹ്. അത് കഴിഞ്ഞാൽ പിന്നെ ഇബ്രാഹിം മക്കാമിനെ തന്നെ കണ്ടല്ലോ അങ്ങനെ അങ്ങോട്ട് പോയിട്ട് ഇബ്രാഹിം മക്കാമിന്റെ ബേക്കിൽ എന്ന് പറഞ്ഞാൽ കുറേ ബേക്ക് പോയാലേ ഇപ്പം നിസ്കരിക്കാനോ അങ്ങ് പോയിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാൽ ബേക്കാലോ പെണ്ണിന്റെ ഏറ്റവും ബേക്ക് പോവാ അതിന് മുമ്പിൽ എങ്ങുള്ള സ്ഥലത്ത് ആണുങ്ങൾ അപ്പൊ ഞാൻ കാണിച്ചു തരും ഇൻഷാള്ള പെണ്ണിട്ട് കാബന്റെ നേരെ തിരിഞ്ഞിട്ട് രണ്ടരക്കാത്തി ഏത് നിസ്കാരം തവാഫിന്റെ രണ്ടരക്കാത്തി സുന്നത്ത് നിസ്കാരം ആ തവാഫ് കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിനെ ഞാൻ നിസ്കരിക്കുന്നു അള്ളാഹു അക്ബർ. മക്കത്തെത്തിയാൽ പിന്നെ പടിഞ്ഞാറില്ല തേക്കില്ല തെക്കില്ല വടക്കില്ല ഇവരുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ എന്റെ അർത്ഥം എന്താ നാളാരെന്ന് പറഞ്ഞു ഉസ്താദ് പറഞ്ഞിട്ട് മക്കത്തെത്തി അതിന് ഏറ്റവും നിൽക്കാം അതുകൊണ്ട് റൂമിൽ ഒരു റൂട്ടർ ഇങ്ങോട്ട് തിരിക്കുന്നു റൂട്ടർ അങ്ങോട്ട് തിരി ഒരു ഉസ്താദ് പറഞ്ഞാണ് ഉസ്താദ് പറഞ്ഞപ്പോ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ പക്ഷെ ഏത് ഇങ്ങനെ ആയിക്കോട്ടി വേറെ തിരിച്ച് ഉസ്താദ് പറഞ്ഞതിന് അർത്ഥം എന്താ ഇവര് നമുക്ക് പടിഞ്ഞാറ് എന്നാണ് കിബില മക്കത്ത് അങ്ങനെ അല്ലാണ് ഇവിടെ ഉള്ളവർത്തനും ഇങ്ങോട്ടാണ് ചെയ്യേണ്ടി ആടെ ഉള്ളവർത്തനും ഇങ്ങോട്ടാണ് അവിടെ ഉള്ളവർ ഇങ്ങോട്ടാണ് ഇതാ പറഞ്ഞത്. അല്ലാതെ നമ്മളിപ്പോ റൂമിലുണ്ട് ആ റൂമിന്റെ ഏത് ഭാഗത്ത് തിരിലാണ് കറക്റ്റ് നോക്കി ആ ആരൊക്കെ നോക്കി എന്നുണ്ടാവണം തിരിഞ്ഞേടട്ട്. ഇപ്പൊ നമ്മളുടെ എവിടെയാ കാരന്റെ നിരട്ടാള് നമ്മള് നമ്മക്കിപ്പോ പടിഞ്ഞാറോട്ട് നിന്നോ തെക്കുന്നോ വടക്കോ ഒന്നും പറയാൻ പറ്റൂല എങ്ങോട്ട് തന്നെ പോകണം കാറ കറക്റ്റ് നമ്മളെ നെല്ലുമെന്ന് ഒരു നൂല് പിടിച്ചാൽ ഏടെ തട്ടണോ അങ്ങനെ നിന്നിട്ടേ നിസ്കരിക്കാൻ പറ്റൂ ജമാഅത്തിനായാലും ശരി എന്തും ശരി നമ്മളൊരു ഒരു ഹൗലായി ഉറക്കൂക്കത്തിന്റെ ഇടയിൽ സുബൈക്കുകാരുടെ ഉറക്കൂക്കരുത് വിറ്റരിക്കുമ്പോ അങ്ങനെല്ലാം കൂടി ഇങ്ങനെ ആയിക്കുന്നുണ്ട് സ്വപ്ന തന്നെയാണ് ഒക്കെ റെഡി അങ്ങനെ ഇന്നാൽ ഇന്ന നിങ്ങോട്ട് അവര് കവന്നേക്ക് തട്ടുന്നില്ല അവിടെ നിൽക്കാനും ശരിയാവില്ല അവിടെ മത്താഫിന് വിസ്തരിക്കാൻ ചാൻസ് കിട്ടിയാലും നല്ലോണം ചെയ്യണം ശ്രദ്ധിച്ചിട്ട് അത് ഉറപ്പു വരുത്തണം അതിനെ തയബയിലേക്ക് തന്നെ തിരിയണമെന്ന് അതാണ് പറയാൻ കാരണം. അപ്പൊ രണ്ടരക്കാട്ട് നമ്മൾ നിസ്കരിച്ചു കാഫിറിനെയും കുലുഹല്ലാഹു ഓദിച്ചു സലാം കൂട്ടി ഒരൊറ്റ ദുആ പഠിച്ചവനെ അഭിപ്രായമുണ്ട് തവാഫിനേശുള്ള ദുആ അത് വിചാരിക്കുക എന്റെ അർത്ഥമുണ്ട് ഇനി അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പിന്നെ പഠിച്ചവനെ എന്റെ വീടാണല്ലോ റബ്ബെ എത്ര കാലമായി ഞാനിത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു കണ്ണ് കുളിർക്കെ കണ്ടല്ലോ റബ്ബെ ഈ കണ്ണ് ഈ കണ്ട ഈ കണ്ണുകൊണ്ട് നീ ഹറാമ് കാണിപ്പിക്കല്ലോ അല്ലോ ഇതുവരെ കണ്ട ഹറാമൊക്കെ നീ ഇതുകൊണ്ട് കഴുകി സിദ്ധിയാക്കി തരണേ അല്ലോ എന്ന് പറഞ്ഞു ഇവിടെ ഉള്ള വാങ്ങി ഞാൻ നേരത്തെ കേട്ട് റബ്ബോ എന്നിന്റെ കാതില് ഹറാമ് കേൾപ്പിക്കല്ലോ അല്ലോ അങ്ങനെ ചതുവാ അതങ്ങോട്ട് അവ സ്വീകരിച്ചാൽ തന്നെ നമ്മളെ പൈസ ഉണ്ടായിപ്പോയി മുതലായി അങ്ങനെ വേറെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂട്ടിയിട്ട് നമ്മൾ പോകുള്ളൂ. ഇനി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിന്റെ അപ്പുറത്തത നിരത്തി വെച്ചിട്ട് സംസം വന്നതിനുള്ളു അതിൽ നീല എഴുത്തുള്ളതിന്റെ എടുത്ത് പോയി കുത്തിരിക്കുക അതിലൊന്നും വെള്ളമെടുക്കുക കറുപ്പ് എഴുത്തുള്ളതൊക്കെ തണുത്തതാണ് നീല എഴുത്ത് വയറു മുപറത് നോട്ട് കോൾഡ് നൽകിയത് മാത്രമേ ഓർഡിനറി ഉള്ളൂ. അപ്പൊ അതെടുത്തിട്ട് ഉള്ളവരും കുടിക്കുക ബിസ്മിൻ ചെല്ലു ഇങ്ങനെ കുടിക്കുന്നത് അതിന്റെ മുമ്പൊന്നും നിങ്ങളെ കുടിപ്പിക്കും ഇൻഷാള്ളാ അത് നമുക്ക് സന്തോഷത്തിനും ദാഹം ചെയ്യാനോ ഇപ്പൊ കുടിക്കുന്ന അതല്ല ഇത് ഇബാദത്താണ്
നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ ഇബാദത്ത് വയറ് നിറയെ ഏരി കുടിക്കാനാ. സംസം ഇങ്ങോട്ട് എടുത്തിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പറച്ചാണേ മാ സംസം ബിമാ ശരീബലഹു, അതായത് സംസം ഒരാൾ എന്തിനെ കുടിച്ചോ അത് കിട്ടൂന്നാണ് ഞാൻ കേട്ടത് അറിഞ്ഞത് തങ്ങൾ പറഞ്ഞിട്ടും, അതുകൊണ്ട് ഞാനിതാ കുടിക്കുന്നു എന്റെ ഈമാൻ എന്ത് കുടുംബാലും കുഴപ്പങ്ങൾ വന്നാലും മോദി അല്ല അമിത്ഷാ അല്ല ഓന്റെ വല്യച്ഛന്മാര് വന്നാലും എന്ത് കുടുംബാല് വന്നാലും ഈമാൻ തെറ്റാണ്ട് ഈ കാക്കണമല്ല എന്ത് പരീക്ഷണം വന്നാലും വേദന വന്നാലും ക്യാൻസർ വന്നാലും സഹിക്കാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ എന്ത് നീ തന്നാലാണെന്നും പതരാണ്ട് ഈമാൻ സലാമത്താക്കി തരണമെന്ന് പറഞ്ഞിട്ട് അതാണ് ഇമാൻ സലാമത്താകാൻ പറഞ്ഞത്. പ്രതികൂല സാഹചര്യം വരുമ്പോൾ ചിലപ്പോ പതറിപ്പോ പള്ള കാത്തു രക്ഷിക്കട്ടെ ആത് പറഞ്ഞിട്ട് പള്ള കുടിയോട് കുടി അവസാനം ഒന്ന് എഴുന്നേറ്റ് നിൽക്കുക, നിന്നിട്ട് പിന്നെ ബെൽറ്റ് ഒന്ന് ലൂസാക്കുക, അതാണ് കുട്ടി കുറ്റി ഉണ്ടാവുന്നത്. ആ അന്നത്തെ രണ്ട് ഗ്ലാസും കുടിക്കാൻ തോന്നും, ഒന്നുകൂടി ആടി ഇരുന്നിട്ട് അതും കുടിക്കാൻ കൊപ്പര ബോറ ചാക്കിലാക്കും പോലെ എപ്പവല്ലും അങ്ങനെ ഒന്ന് ഓർമ്മ ശരിയാണോ കിട്ടാകും. ഇത് ഭാര്യയിൽ പള്ളൊക്കെ നടക്കണം, അങ്ങനെ നടക്കാൻ പറ്റിയ സാധനം ഉണ്ടെങ്കിൽ ഏതാണ്ട് ഗന്ധമയാണ്. ഭക്ഷണവും പറ്റൂല, വെള്ളവും പറ്റൂല, ഈസി ഒന്നും അനുഭവിക്കാൻ പറ്റില്ല. നീങ്ങിലൊന്നു ഇത് നിങ്ങളെ ആടത്തെയും ലക്ഷക്കണക്കിന് ആളുണ്ടല്ലോ ആർക്കെ കിട്ടാൻ കാലത്ത് പോകണമെന്ന് നോക്കി ദിവസം പുറത്തൊന്നും വേണ്ട, അത് വരില്ല, കാലം വരെ വരഞ്ഞിട്ടില്ല. അല്ലോണം കുടിക്കുക, ഇനി അടുത്ത സമയത്ത് എന്താവാ പാപം കൊടുക്കാൻ കരുതി, പിന്നെ അമലുകൾ സ്വീകരിക്കാൻ കഴിയുക, പിന്നെ നരകളുമായി കിട്ടാൻ, പിന്നെ സ്വർഗം കിട്ടാൻ, ഇങ്ങനെ അക്കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പറഞ്ഞാൽ ഏത് പഞ്ചായത്തടി ബ്ലോക്ക് ഇങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ അസുഖങ്ങളൊക്കെ മാറാനുള്ള കാര്യം ഒക്കെ കരുത്ത് പിന്നെ പറയാം. ചാൻസുകൾ ഒരുപാടുണ്ട്, ഓരോ ടൈമിൽ ഓരോ ലക്ഷ്യം വെച്ചിട്ട് കുടിച്ചോ അത് കിട്ടുകയാണ്. നമ്മൾ ഈ മാമോ അള്ളാഹു അതൊക്കെ നമുക്ക് റാഹത്തായി അനുഭവിക്കാൻ തോന്നിപ്പിക്കുന്നതാണ്. കുടിച്ചു അതിന് നേരെ അങ്ങോട്ട് ഏത് ഇബ്രാഹിം മക്കാന്ന് ഇവിടെ നമ്മൾ പറഞ്ഞ് പിന്നെ നിന്നിട്ട് അങ്ങോട്ട് പോയാൽ കാരണം ഇതൽ മസിയ, അങ്ങനെ പോയിട്ട് നിങ്ങളെ വലത്തോട്ട് ഇങ്ങനെ അടു കൊണ്ടു ഇങ്ങനെ കുറച്ചാട്ട് പോയിട്ട് ഞാൻ ചെറിഞ്ഞ് കയറിയാൽ നേരെ സഫേൽക്കാക്കി സഫേൽ സഫേലെത്തിയാൽ അവിടെ നിന്ന് നമുക്ക് ഇനി ചെയ്യാനുള്ളത് ഉമ്രന്റെ മൂന്നാമത്തെ പറഞ്ഞു സഹി സഫ മറവ ബദ ഇല അബിമാ ബദ അല്ലാഹു റസൂൽ, അള്ളാഹു റസൂലും തുടങ്ങിയത് സഫമെന്ന പിന്നെ സഫാ വൽ മറവ അങ്ങനെയാണ്. അപ്പൊ സഫയെ പോയിട്ട് അവിടെ നിന്ന് തുടങ്ങിയിട്ട് മറവിലെ പിന്തുണം നടക്കണം, അതാണ് സഹി എന്ന് പറയുന്നത്. ഇപ്പൊ തവാഫിൽ നമ്മൾ ഒമ്പത് കാര്യം പറഞ്ഞു, സഹിക്ക് അത്ര ഒന്നുമില്ല, നാല് കാര്യം നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ. സുന്നത്തായ കാര്യങ്ങളുണ്ട് തവാഫിനുണ്ട്, അതൊന്നും ഞാനിവർ പറഞ്ഞില്ല, അതിനുണ്ട് നമുക്ക് ചെയ്യും പറഞ്ഞ് പറയുകയും ചെയ്യാം. നിങ്ങൾ ബുക്കിൽ നിന്ന് വായിച്ചു ചോദിക്കോ, അതൊക്കെ ഉണ്ട്. തവാഫിന് ആദ്യത്തെ മൂന്ന് റൗണ്ടിലൊന്ന് റവലി നടത്താൻ ഒരു ഉണർത്തി നടത്തണ്ട്, ചടങ്ങ് ഇപ്പൊ ഇറക്കിന്റെ ഇടയിൽ നടക്കൂല, അതുകൊണ്ട് അതിനോടൊക്കെ ഉള്ള ബഹുമാനം അവരെ നിലനിർത്തിയിട്ട് നമ്മൾ നമ്മൾ അതുപോലെ നടക്കലാണല്ലോ, അതൊക്കെ ഉണ്ട്. അപ്പൊ ഈ സഹി സഹി എന്ന് പറഞ്ഞാല് ഒമ്പതില് ആകെ നാല് കാര്യം, ഒന്ന് തവാഫ് കഴിഞ്ഞിട്ട് മാത്രമേ സഹി ചെയ്യാൻ പറ്റുള്ളൂ. സഹി എന്തിന്റെ ശേഷമായിരിക്കണം, സഹീഹായ ഒരു തവാഫിന്റെ ശേഷമായിരിക്കണം, അത് പൂർണ്ണമാകണം. ഒരാളെ ഹലോ ഒരാളെ തവാഫ് ഇങ്ങനെ ചെയ്യാൻ ഒന്ന് വേണമെന്ന് പറഞ്ഞല്ലോ, ഇതിടക്ക് വീണു, ആറാമത്തത് എത്തിയപ്പോ ഒന്ന് വീണു, ഒന്ന് പൂരിക്കണം. നേരെ നോക്കിയാലതാ ആ ഒരു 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 പെണ്ണിന്റെ ഫോട്ടോ കാണുന്ന ആടെ പെണ്ണുങ്ങളെ ഒന്ന് എടുക്കുന്ന സ്ഥലം, ഒരു കോണിന്റെ ഫോട്ടോ ആടെ ഒരു അറബിന്റെ ഫോട്ടോ കാണുന്ന ആടെ പോകാറുണ്ട് ആണുങ്ങളെ ഒന്ന് എടുക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ചുറ്റും കോണിയുണ്ട്, പണ്ടത്തെ തുർക്കിപ്പള്ളിയൊക്കെ പൊളിച്ചിട്ട് കോണിയാണ്. ഈ കോണി ഇറങ്ങിയിട്ട് ഇങ്ങനെ നോക്കിയാൽ ആടെ ബാത്റൂമാണ്, ബാത്റൂം അല്ലട്ടോ ഒന്ന് എടുക്കുന്ന റൂം, ഒന്ന് മുറിക്കണമെങ്കിൽ പുറത്ത് തന്നെ പോകണം, ഹറമിന്റെ പുറത്തിറങ്ങി മുറ്റം കഴിഞ്ഞ് പോയിട്ട് ഒന്ന് രണ്ടോ മൂന്നോ അങ്ങനെ ആറ് ഏഴ് പ്രോ നമ്പർ ഉണ്ട് ബാത്റൂം ചുറ്റും, അതിന് പോകാതെ മുറിക്കാനാവും. മുറിഞ്ഞ് ഒന്ന് എടുക്കണമെങ്കിൽ ഏടെ തന്നെ സൗകര്യമുണ്ട്, കബന്റെ മുറ്റത്തിന് നോക്കിയാലും അവിടെ സൗകര്യമുണ്ട്, അവിടെ പോയി ഒന്ന് എടുക്കാൻ വരിക. ബാക്കി ഏഴാമത്തെ ചുറ്റ ഈ അതിലേക്ക് ആറാമത്തെ കഴിഞ്ഞപ്പോ മുറിഞ്ഞു പോയി ഒന്ന് എടുക്കാൻ പേടിയോ ആട്ടിൽ പോയി വരുമ്പോഴത്തേക്ക് പോയി പോവാന്നൊക്കെയുള്ള പേര് ഇവിടെ ആർത്തന്നെ കുറിച്ചിരുന്നു. അതേപോലെ അങ്ങനെ തവാഫൊക്കെ കഴിഞ്ഞ് സുന്നത്തിൽ നിക്കരിച്ച് നമ്മൾ നിൽക്കുകയൊക്കെ കഴിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ ഇവിടെ തന്നെ പോകുന്നു, സഹിയും പറഞ്ഞ് ഫുള്ള് തീർന്ന് അവസാനം ഞാൻ പറഞ്ഞ് നമ്മളതാ ഒന്ന് മുടി മുറിക്കിയാൽ നമ്മൾ ഉമ്ര കഴിഞ്ഞ് അത് റൂം പോയിട്ട് അല്ലെങ്കിൽ ആളെ നമ്മൾ ബാർബർ ഷോപ്പ് പോയിട്ട് ചെയ്യാം.
അപ്പോ സാറ് ഞാനേ എനിക്ക് തവാഫ് ഒന്നും ചെയ്യാൻ ഞാൻ ഒന്നും വരുന്നോണ്ട് പിന്നെ ആടി ഇരുന്ന് നിങ്ങളെപ്പോഴും പോകും മാത്രം ചെയ്യാം. അതുകൊണ്ട് ഞാൻ അതുപോലത്തെ തവാഫം ചെയ്ത് വലിയ പിക്കറിയാണെന്ന് വരുന്നു പറഞ്ഞു ഒരാള്. ഓരോ ഞാൻ എന്താ പറയാ കുഴപ്പമൊന്നുമില്ല, നിലനിർത്തിട്ട് അവിടെ പോയിട്ട് തവാഫ് ചെയ്ത് നേരെ അവിടെ പോയിട്ട് സഫേലി വരിക, എന്നിട്ട് സെറി സഫേലി മറവേൽക്കും, മറുവേൽ സഫേൽക്കും, അങ്ങനെ ഏ ഏട്ടം ചെയ്തിട്ട് അന്ന് പോരുന്ന് പിന്നീട് മുട്ടാവും. എന്താ സംഭവം? തവാഫിന്റെ അക്കൗണ്ട് പൂർത്തിയാകാതെ സെയിലിന്റെ അക്കൗണ്ട് ഓപ്പൺ ആവില്ല, സിസ്റ്റം കിട്ടൂല. കാരണം ആടെ ഒന്ന് ഏതുണ്ട്? ബാക്കിയുണ്ട്. ഇപ്പൊ ചെയ്ത സെയിൽ വെറുതെ ഉള്ള നടത്ത. അതുകൊണ്ട് തവാഫ് കംപ്ലീറ്റ് ചെയ്യാതെ സെയിൽ ഉണ്ടാവില്ല, ശരിയാവില്ല. ഒരാൾ വന്ന് നോക്കുമ്പോ ആദ്യം തന്നെ സെയിലിന്റെ ആ റാങ്ക് എഴുതാം, അപ്പം ആദ്യം അങ്ങില്ല, അത് പറ്റൂല. അപ്പൊ തവാഫിന്റെ ശേഷമായിരിക്കുക എന്നുള്ളത് സെയിലിന്റെ നിർബന്ധമായ ഒരു വിഷയമാണ്. രണ്ടാമത്തേത് സഫയിൽ നിന്ന് തുടങ്ങണം എന്നതും നിർബന്ധം. ഏത് തുടങ്ങണം? ഇപ്പൊ നമ്മുടെ സഫയിലല്ലേ, സഫയിൽ നിന്ന് കാബയിലേക്ക് തിരിഞ്ഞിട്ട് കാബോട്ടല്ലേ, കാബയ്ക്ക് തിരിഞ്ഞിട്ട് റബ്ബനാത്തിന് ഇന്ന സഫാ വൻമറ അതൊന്ന് ദുആക്ക് തരുവൻ. അവിടുന്ന് ഭയങ്കര ദുആ, തവാഫ് കഴിഞ്ഞിട്ട് നമ്മൾ ദുആ, നിങ്ങളെ ദുആന്റെ പുറത്ത് പിന്നെ നമ്മൾ ഒന്നിച്ചൊരു ദുആ ഇറക്കും. ഇവിടെ വന്നിട്ട് ചെറിയൊരു ദുആയും ദുആ എന്നിട്ട് നബൈക്ക് അന്ന സഫാഫിമാ ബൈന സഫാ വൻമറ സൈയ്യല്ലായി കാരണം ഉമ്മന്റെ സൈ എഴുതിട്ട് ഞാൻ ചുറ്റുന്നു അല്ലേ ചെയ്യാൻ കരുതി എന്നും പറഞ്ഞിട്ട് നമ്മൾ കാബയുടെ അടുത്ത് തിരിഞ്ഞിട്ട് പിന്നെ നടക്കുക. ഇതാണ് സഫക്ക, ഇത് സഫയാണ്, ഇത് എത്തുന്നു. സഫ എന്ന് പറഞ്ഞാൽ വിചാരിച്ച എന്താ വലിയ മലാണ് അമരാട് മലത്തെ, അതൊന്നുമല്ല, ഒരു മല തീരുമ്പുള്ള ഒരു വാട് അതാണ് സഫ എന്ന് പറഞ്ഞാൽ. അബൂ കുബൈസ മല ഇങ്ങനെ തീർന്നു വരുമ്പല്ലേ ഒരു വാട്, ആ വാട് ചെറിയൊരു കൈക്കാനൊരു മല ഉണ്ട് മറവന്റെ ഭാഗത്ത്, ആ മല ഇങ്ങനെ തീരുമ്പോഴേ അടിയിൽ കയറി കുന്നു. ഇപ്പൊ ചെറിയ ഇപ്പൊ കുന്നൊന്നും ഇല്ല, ചരിവാടുണ്ട്, അതൊക്കെ മാർബിൾ ഇട്ട് മുകളിൽ എ സിയും ബിൽഡിങ്ങും ഒക്കെ ആയിട്ട് അതിന്റെ ഉള്ളിലൊക്കെ കാണാം. സഫന്റെ ഉള്ളിൽ നമ്മളിങ്ങനെ നോക്കിയാൽ തിന്നിന്റെ കൂട്ടിൽ പാറ പൊട്ടിച്ചുകൊണ്ട് ഒരു ബാക്കിയാട് വെച്ച് കയറി പ്രതീകം എന്നുള്ളത് ആ കുന്നിന്റെ. മറവന്റെ മുകളിൽ ഇങ്ങനെ നിലത്തിങ്ങനെ കാണാം പാറന്റെ കുറച്ച് അടയാളങ്ങൾ, ആടങ്ങൾ നമ്മൾ കുന്നിന്റെ ഗംഭിട്ടിട്ട് നമ്മൾ കണ്ടാൽ ചളിയാൻ തോന്നും, ഉണ്ടാവില്ല സത്യത്തിൽ, അങ്ങനെയുണ്ടല്ലോ ഒരു ജയില് അങ്ങനെ ചെയ്ത കുറച്ച് പാറകളാണ് ഇതേ ഉള്ളു. ഏതായാലും സഫയിൽ നമ്മൾ തുടങ്ങുന്നു, അങ്ങനെ നേരെ നടക്കുന്നു അങ്ങോട്ട് മറവേൽ. മറവേൽ തന്നെ ആ ചരിവ് തുടങ്ങി ഇങ്ങനെ കയറി പിന്നെ ഇങ്ങനെ യൂട്ടേൺ നടത്തിട്ട് ഇങ്ങോട്ട് വരിക. ഇപ്പൊ സഫയിൽ പോയി മറവേൽ കയറിയ നമ്മൾ എത്ര നടന്നു, എത്ര ചെയ്തു? ഒന്ന് ചെയ്തോ അല്ലെങ്കിൽ തിരിച്ച് സഫയിലെത്തിയാൽ ഒന്നിനാണോ? ചില അങ്ങനെ ചെയ്യലുണ്ട്, അതല്ല. തവാഫ് അങ്ങനെ ആയിരുന്നു, അജറുള്ള സ്വദ് മുതൽ അജറുള്ള സ്വദ് വരെ സഫയിൽ നിന്ന് തുടങ്ങിയിട്ട് മറുപടിയിൽ എത്തിയാൽ ഒന്നായി. അപ്പൊ സഫയിൽ നിന്ന് തുടങ്ങും, എവിടെ തീരും? മറുപടിയിൽ തീരും, ഒന്നാമത്തെ ഘട്ടം. ഏ തുടങ്ങണമെന്ന് പറഞ്ഞത് സഫയിൽ നിന്ന് തുടങ്ങിയിട്ട് ഏടെ തീരണം? മറുപടി തീരും. ഇനി മറുപടിയിൽ നിന്ന് തുടങ്ങിയിട്ട് ഏടെ തീരണം? സഫയെ തീരണം രണ്ടാം. മറവേന്ന് തുടങ്ങി സഫേൽക്കാണ് രണ്ടാമത്തെ. അപ്പൊ ഒന്നാമത്തേത് സഫേന്ന് തുടങ്ങണം, പിന്നെ സഫേന്ന് തുടങ്ങേണ്ട ഏതൊക്കെ ആയിരിക്കും? ഒന്നും മൂന്നും അഞ്ചും കറക്റ്റ്, ഒറ്റയിട്ട എണ്ണങ്ങളൊക്കെ സഫേന്ന് മറവേൽക്ക് പോകണം. രണ്ടും നാലും ആറും എവിടെ നിന്ന് തുടങ്ങണം? മറവേ അങ്ങനെയുള്ള കൂടിയാണ്. സഫേന്ന് അങ്ങോട്ട് പോയാൽ ഒന്ന്, പിന്നെ ഇങ്ങോട്ട് പോയാൽ രണ്ട്, പിന്നെ അങ്ങോട്ട്, ഇതിനൊന്നും മാറ്റം വരുന്നില്ല. ആദ്യത്തെ തുടങ്ങി പിന്നെ എങ്ങനെയും പോകാനല്ല, ചിലപ്പോ ഒന്ന് നേരത്തെ നമ്മൾ പറഞ്ഞതിന്റെ ഒരു ഭാഗമുണ്ട്, പിന്നെ സഫ ഒന്ന് തുടങ്ങി അങ്ങോട്ട് പോയി മറവേ കയറി. ചിലപ്പോഴും പറഞ്ഞുതരാം, മറവേലെത്തുമ്പോൾ ഈ തവാഫ് കഴിയുമ്പോഴേക്ക് കുറെ വെള്ളമൊക്കെ കുടിച്ചിട്ടല്ല, ചിലർക്ക് തന്നു കിട്ടും, ഒന്നിനോ രണ്ടിനോ അങ്ങനെ കിട്ടും. അപ്പൊ ആര് നിന്നെ തുടങ്ങുന്നു സുന്നതിക്കരിക്കുമ്പോഴത്തേക്ക്, അല്ല ബാത്റൂമിൽ കൂടെ ഉണ്ട് സ്ഥലം. അപ്പൊ ഓരോ നമ്മൾ എന്താ പറയുക, അങ്ങനെ നേരെ നമ്മൾ സഫയിട്ടാ പോകുന്നത്, അവിടെ പോയാൽ നമ്മൾ സെയിൽ തുടങ്ങിയിട്ട് മറവയിലെത്തിയാൽ മറവയിൽ ഇങ്ങനെ കയറിയിട്ട് വലത്തോട്ടൊരു ഭാഗം ഇന്ത്യ ഭാഗം ഇറങ്ങുന്നു എന്ന് മറപ്പൊട്ടന്റെ മുമ്പിൽ കാണും, പൊട്ടൻകണ്ടിയിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ വിചാരിച്ച് ഓന്റെ പുരാണാണ്, അപ്പൊ ഓരോ തടച്ചും കക്കൂസാണ്, ഒന്ന് മുറിക്കാൻ ഏത് നേരത്തും മുറിക്കണമെങ്കിലും അതിനുള്ളൊരു സൗകര്യമാണ്, എടുക്കാനുള്ള സൗകര്യം അതുകൊണ്ട്. അപ്പൊ അവിടെ എത്തിയ ദേശങ്ങൾ അതിൽ പോയിട്ട് അതൊക്കെ ചെയ്തിട്ട് രണ്ടാമത് അവിടെ വന്നു പോയി എന്ന്. പക്ഷെ ഈ നടത്ത ഉണ്ടാകരുത്, സഫേനപ്പോകുന്നത് ഞാൻ മൂത്രയ്ക്കാൻ വേണ്ടി പോവാണ് എന്നുള്ള വിചാരം ഉണ്ടായാലും ഇതുണ്ടാവില്ല. നമ്മള് സൈ തുടങ്ങി, ആ സൈയാണ് അങ്ങനെ നടന്നു നടന്ന് മറുപടി കിളയേണ്ട സമയത്ത് നമ്മൾ വിചാരിക്കാറുണ്ട്, ആ ഇനി ഞാൻ അതൊക്കെ ഒന്ന് റെഡിയായിട്ട് വന്ന് ബാക്കി ചുറ്റും.
മനസ്സിലായില്ലേ? അപ്പൊ അത് അതുവരെ ക്ഷമിക്കലാ നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ എവിടെ പോയി വഴിയെത്തി അങ്ങനെ ഇളങ്ങളായി. അതൊക്കെ ഉണ്ട്. ഓ എല്ലാടെയാണ് അതെല്ലാം കാണിച്ചു. അപ്പൊ നമ്മള് ഒന്ന് സഫയിൽ നിന്ന് തുടങ്ങണം, രണ്ടാമത്തത് സവാബിനേശായിരിക്കണം, സഫയിൽ നിന്ന് തുടങ്ങണം. പിന്നെ സഫ മുതൽ മർവ വരെയുള്ള മുഴുവൻ സ്ഥലവും നമ്മൾ കവർ ചെയ്യണം, നടക്കണം. ഇതിൽ നിന്ന് തുടങ്ങിയാല് അങ്ങനെ പോയിട്ട് മറുപടി ഇങ്ങനെ കയറാൻ ഒരടി ഉള്ളപ്പോ നമ്മൾ നിർത്തിയാൽ ഉണ്ടാവില്ല, ശരിയാവില്ല. തിരിച്ചു പോരുമ്പോ അങ്ങനെ തന്നെ അങ്ങനെ കയറി ഇട്ട് നടിച്ചിട്ടാണ് വരിക. പിന്നെ നാലാമത്തേത് ഉറപ്പായിട്ടും ഏഴ് പ്രാവശ്യം ചെയ്തോളണം. ഇപ്പൊ സഫയിൽ നിന്ന് ഇറങ്ങിയിട്ട് മറുപ വരെ എത്തി ഒന്ന്, ആള് തിരിച്ച് ഇവിടെ എത്തി രണ്ട്, അങ്ങനെ ആ എണ്ണം നമ്മൾ പിടിക്കണം. ഏഴായി നമുക്ക് ഉറപ്പ് വരണം. സഫയിൽ നിന്ന് തുടങ്ങിയാൽ ഏഴാമത്തെ ഏഴാ തീരുക, മറവയിലാണ്. ഒരാൾ സഫയെ തീർന്നു എന്ന് പറഞ്ഞാൽ ഏഴ് ഉറപ്പിക്കുക തെറ്റാണ്. സഹി സഫേൽ ഉണ്ടാവില്ല, ഒരു നെൽക്കും തീരില്ല. അവ ഇരുവരും ചെയ്യണോ? ഒന്നിന്റെ സംശയമില്ലെങ്കിൽ നേരെ മറവേൽക്ക് കയറണം, അതേ തീരുള്ളൂ. അങ്ങനെ ഏഴ് ഏഴ് പ്രാവശ്യം ഈ സഫയുടെയും മറവന്റെയും ഇടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഇതല്ലാതെ വേറെ ഒന്നും നിർബന്ധമല്ല എന്ന് പറഞ്ഞാൽ ഒന്ന് ഉറങ്ങിപ്പോയി, ഒന്ന് ഉറങ്ങിപ്പോയി പ്രശ്നമല്ല, ഔറത്ത് വലുതായി പോയി എന്നാലും സഹിക്ക് പ്രശ്നമല്ല. വലിയ അശുദ്ധി ഉണ്ടായിപ്പോയി ഒരാൾക്ക് തവാബ് കഴിഞ്ഞ് സുന്നത്തിൽ വിറ്റി കുത്തിരിക്കുമ്പോ ഒരുത്തിക്ക് ബേജാറ് എന്തോ സംഭവിക്കുന്നുണ്ടോ, അങ്ങനെ ഒരു സൂര്യ കഴിഞ്ഞ് കഴിഞ്ഞ കിട്ടിയല്ലോ. ആ കുട്ടിയാർ ഒറ്റ പാച്ചിന് ഞാൻ സഫ ഉണ്ടാവുമെന്ന് പറഞ്ഞു പോകാതെ സഫയിലാടെ കാത്തിക്കാൻ നമ്മൾ വരുന്ന നമ്മളെ ഇവിടെ എന്ത് ചെയ്യാം, സഹിയും ചെയ്യാം, അന്ന് പോന്നാൽ മതി. കാരണം അത് പള്ളിയാണ്, സഫയും മാറുന്നത് പള്ളിയല്ല എന്നാണ്. അപ്പോ സഹി ചെയ്യാൻ ഏത് വേണമെന്നില്ല, ശാരീരിക ശുദ്ധി പോലും അതിനെ ഒരു പിന്തുണ താരല്ല. തവാഫിനാണ് അത് കർശനമാണ്. ഭാഗം തെറ്റാനുള്ള പ്രശ്നം സഹിക്കില്ല, ഭാഗം നമ്മൾ എങ്ങനെ തിരിഞ്ഞു പറഞ്ഞു എങ്ങനെ പോകാനും കാരണം ഇതിന്റെ ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. പിന്നെ വേറെ ഒന്ന് കരുതരുത് എന്നുള്ളതുണ്ട്. ഈ നമ്മളെ സഫ സഹി മാത്രമാണ് ഈ നടത്തം കൊണ്ടുള്ള കരുത്ത്. നേരത്തെ പറഞ്ഞ പോലെ വാത്തൂന്നോട്ടുള്ള പോക്കിൽ എന്താക്കാൻ പറ്റൂല, സഹിയാക്കാൻ പറ്റൂല. സഹി നമ്മൾ ഇങ്ങനെ ചെയ്യുന്നു, അവിടെ എപ്പോഴും തന്നെ നമ്മൾ ബാത്റൂമിൽ പോകണം തോന്നി പോയി. അങ്ങനെ നമ്മൾ സഹി അതിന്റെ ഇടയിൽ ഒക്കെ നിൽക്കുന്നുണ്ട്. ഒരു പച്ചലൈറ്റ് ഉണ്ട്, സഫയിൽ ഇറങ്ങിയിട്ട് ഒരു 75 മീറ്റർ പോയാൽ മുകളിൽ ഒരു 50 മീറ്ററോളം ഏത് പച്ചലൈറ്റ് ഇങ്ങനെ സ്ക്വയർ അവിടെ ഒന്ന് ഉള്ളരി നടക്കണമെന്നാണ് സഹി. പുരുഷന്മാർ പുരുഷന്മാർ ഒന്ന് ഒന്ന് ഉള്ളരിയിട്ട് ഒരു ഒരു സ്പീഡിലുള്ള ഒരു നടക്കം, പാച്ചിലല്ല, ഒരു ഭയങ്കര ഓട്ടോ ബ്യൂട്ടീഷ്യന്റെ ഓട്ടോ ഓടണ്ട, വെറും എന്നെ നടത്തതല്ല, അതിന്റെ ഇടയിലുള്ള ഒരു ഉളരി നടത്തും. അങ്ങനെ നടന്നു പോവുക, ആരോട്ട് പിന്നെ സാവധാനം നടത്തും. അപ്പൊ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് പെണ്ണുങ്ങൾ എത്തുന്നവരെ ആദ്യത്തെ രണ്ട് മുമ്പത്തൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് അങ്ങനെ പോകും. പിന്നെ ഓരോ പഠിക്കല്ലേ, അതുകൊണ്ട് പിന്നെ കാക്കേണ്ട ആവശ്യമില്ല. ഇതാണ് ഇപ്പൊ സഹി. സഹി കഴിഞ്ഞ് അതിന്റെ ഇടയിൽ നമുക്കൊക്കെ ഇപ്പൊ ദ്വാരക്ക സഫ എന്ന കുന്നും മറവ എന്ന കുന്നും അതിന്റെ ഇടയിലുള്ള ഓരോ സ്ഥലവും ദ്വാക്ക് ഇജാബത്തുള്ളതാണ്. ചെല്ലാനും പിടിക്കാനും ആവുന്നില്ലെങ്കിൽ നമ്മളെ കാര്യം എണ്ണിപ്പുറത്ത് ഓരോ നൂറോ ഓരോരുത്തർക്ക് വേണ്ടി പറഞ്ഞു ഇങ്ങനെ നടക്കാം, അത് ചെയ്തിങ്ങനെ നടക്കാം. അതിവിടത്തിൽ ഓപ്പും വേണ്ടി ചേർക്കാം. ഏ നമ്മളെ കൊത്തപ്പഠിക്കാൻ പോകുമ്പോൾ ബാധിച്ചില്ലേ, അത് ആർന്നും ചേർക്കാം. എങ്ങനെയെങ്കിലും ഓരോ കാര്യമൊക്കെ ശരിയാവുമല്ലോ, നന്നായി കിട്ടട്ടെ. ഒരു നിർമ്മിതമുള്ള ബന്ധോ അഹമ്മദില്ല, നമ്മളെ കുടുംബത്തിൽ ആരോ അങ്ങനെ അകന്നു നിൽക്കുന്നുണ്ട്, എന്ത് പറഞ്ഞിട്ട് പോലും നന്നാവുന്നില്ല, ആര് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. ഓർക്കൊക്കെ വേണ്ടിയിട്ട് ചേർക്കാം, ലോകമുഖങ്ങൾക്ക് വേണ്ടി ചേർക്കാം. പല രാജ്യങ്ങളിലും കഷ്ടപ്പാടുകൾ സഹിക്കുന്ന പട്ടിണി കിടക്കുന്നവരുണ്ട്. ഒരുപാട് സുഡാനിലൊക്കെ ആഭ്യന്തര കലഹം കൊണ്ട് ഭയങ്കര പ്രശ്നങ്ങളാണ് പല രാജ്യങ്ങളിലും. നമ്മുടെ ഇന്ത്യൻ തന്നെ കേരളമല്ലാത്ത പല സ്റ്റേറ്റുകളിൽ തച്ചു കൊല്ലപ്പെടുന്നവർ, പീഡിപ്പിക്കപ്പെടുന്നവർ പലരുണ്ട്. അവർക്കൊക്കെ വേണ്ടി വിചാരിക്കും, ഒക്കെ നമുക്ക് കൂലത്തിന്റെ കാര്യം ചാർത്തലാക്കും പാടില്ല. ഞാൻ ഇത്രയും പൈസ കൊടുക്കില്ലെന്നാലും അതുകൊണ്ട് ഞാൻ തന്നെ വിചാരിക്കും. അതൊക്കെ വേണമെന്നൊക്കെ ആളല്ല, എല്ലാവർക്കും വേണ്ടിയിട്ട് വിചാരിക്കാം. അപ്പോഴാണ് നമ്മളെ ഈ ചാനലുകളെ നിറയ ഉദാഹരണത്താലെ പൂർത്തിയാക്കി ചെയ്യട്ടെ. അങ്ങനെ മറുപടിയിൽ നിന്നത് കഴിയുമ്പോൾ നമ്മുടെ തവാ പിന്നെ ഉമ്രന്റെ മൂന്ന് ഫർള് പൂർത്തിയാകാൻ ഇനി നാലാമത്തെ ഒരു ഫർള്ണ്ട്. ഏതാണത്? മുടി മുഴുവനും വടിക്കുക എന്നല്ല, പുരുഷന്മാര് മുടി തകച്ചു അങ്ങ് വടിച്ചാണ് തഹല്ലിലാവുന്നുള്ള നീയത്തോടെ കിബിറത്ത് നേരെ തിരിഞ്ഞ് അങ്ങനെയുള്ള ബുക്കലുണ്ട്, അത് കഴിഞ്ഞിട്ടുള്ള ദുആന്റെ ഒക്കെ ബുക്കലുണ്ട്. അത് നമ്മൾ നോക്കിയിട്ട് ചെയ്യുക. അത് ബാർബർ ഷാപ്പിൽ പോയി ഇരുന്ന് കൊടുത്താൽ മതി, 5 രൂപ 10 രൂപ കൊടുത്താലും എന്നോ ചെയ്തത്. ഇനി ഒന്നായി ചെല്ലുന്നുണ്ട്, 5 രൂപ നമ്മൾ വെച്ചോടാക്കാം. ക്രോഡറിന്റെ അടിയിലുണ്ട് ഒരു ബാബ്, അതിൽ വന്നിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു 10 ആളുണ്ടാവും 5 രൂപ ബസ്. അത് സൗകര്യം പോലെ ചെയ്യാം. പക്ഷെ ആ സ്ത്രീകള്
നിങ്ങളെ മറവന്റെ മുകളിൽ ഉണ്ടാക്കരുത്, മുടി പിടിച്ച് കളിച്ചാൽ ആ കുട്ടി ആർന്നു വെക്കരുത്. ചിലരൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടാവും, അതിലൊന്ന് സാറല്ല സാറല്ല ഇന്നലെ ഒന്ന് സംഭവിച്ചു അടിന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞ സ്ത്രീകൾ മുടി മുറിച്ച് അതായത് ആകെ പൂക്കിട്ടിട്ട് അടിയിൽ നിന്ന് ഒരു വിരൽപ്പൊടിന്റെ ഒരു ഭാഗം കുറച്ച് മുറിച്ച് ഒരു മുടിയെങ്കിലും മുറിച്ചാലും മതി താങ്ങില്ല, എന്നിട്ടൊരു പേപ്പറിൽ പൊരിഞ്ഞിട്ട് വേസ്റ്റ് ബക്കറ്റിലിട്ടു അല്ലെപ്പാടെ നടക്കുന്നേ ഉള്ളൂ. പൂജിക്കാനും കുറിച്ചിടാൻ നിങ്ങളാവില്ല. അല്ലാതെ നിങ്ങള് പച്ചയെ തന്നെ ഉണ്ടാകരുത് ആ ബക്കറ്റിലിട്ടത്, കാര്യം ആടെ തുപ്പാൻ പോകുന്ന ആൾക്കാർ ആണുങ്ങളെ ആ മുടി കണ്ടാൽ എന്റെ കുറ്റം അഭിപ്രായം കഴിയും. അതുകൊണ്ട് കുറച്ച് ന്യൂസ് പേപ്പർ, ഹലോ ന്യൂസ് പേപ്പർ പഴയത് ഒന്നോ രണ്ടോ ദിവസത്തെ എടുത്ത് ബേഗിൽ വെച്ചോളാണ്ട് നേരത്തെ പറഞ്ഞ സാധനത്തിന്റെ പുറമെ അത് ഇതുപോലെ ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ പറ്റും. ഒന്ന് സുപ്രാക്കി ഉപയോഗിക്കാനൊക്കെ റൂമിന്റെ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ ഒക്കെ ഒന്ന് രണ്ടു ദിവസത്തെ നല്ലതാണ്. പിന്നെ അപ്പൊ ഇനി നമ്മള് തവാഫ് ഇവിടെയായി ശൈലി അവസാനിച്ചു, മുടിയും മുറിച്ചു, നമ്മുടെ ഉമ്ര തലേനി നമ്മൾ നേരെ അങ്ങോട്ട് പോവാണ്, നമ്മുടെ റൂമിലേക്ക് പോയി കുറച്ച് വിശ്രമിക്കും. ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാള്ളാ അടുത്ത ദിവസത്തെ പരിപാടിയൊക്കെ ഉണ്ടാവും. അവിടെ എത്തിയതിന് ശേഷം ഓരോ ദിവസവും രാത്രി നമ്മളവിടെ ഒരു ഒരു ഒരുമിച്ച് വിടാൻ പറ്റിയ ഒരു പള്ളി ഉണ്ട് അതിൽ തന്നെ നമ്മളെ വീടിനെ തന്നെ, അവിടെ ഒരുമിച്ച് വിടുക ഒരു അധ്യാപകൻ ഉള്ളൂ. അതിന് ശേഷം നാളത്തെ പ്രോഗ്രാം ഏതാണെന്ന് ഒന്നൊന്ന് രാത്രിയെ പറയാൻ കഴിയും. ചിലപ്പോൾ നേരത്തെ പറ്റുന്നതിന് നേരത്തെ ഗ്രൂപ്പിൽ അറിയിക്കും, അല്ലെങ്കിൽ അറിയിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ബസ്സോ കിട്ടി റെഡി ആണെങ്കിൽ എന്താണോ തലേന്നേ നടക്കുള്ളൂ. അപ്പൊ എല്ലാവരും അവിടെ ഒരുമിച്ച് വിടുക, അവിടെ നമുക്ക് ഓരോരോ ദിവസത്തെ പരിപാടിയും പറയാം. മക്കളിൽ വെച്ച് എത്തിയ ആൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ പൈസ മുതലാക്കാൻ കുറുക്കു വഴികളുണ്ട്, വിവാദത്തുകൾ കൂടുതൽ ചെയ്യാനൊക്കെ ഉള്ളത്. ഇല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കുറെ ചെയ്യണമെന്ന് വിചാരിച്ച സമയം കഴിഞ്ഞു. അതൊക്കെ ഇൻഷാ അള്ളാ നമുക്ക് അതിൻ്റെ ഇടയിൽ കുറെ ആവശ്യം പോലെ അവസരം പോലെ പറയാം. അള്ളാഹു നോക്കിയിട്ടുണ്ട് നമ്മുടെ എല്ലാ കാര്യങ്ങളും വളരെ വാഹനത്തിനും സന്തോഷത്തിനുമാകട്ടെ. ആമീൻ എന്നത് ആ ചെയ്ത് ഇപ്പൊ തൽക്കാലം നിർത്തിയാണ്. നമുക്കൊന്ന് വേറൊന്ന് പിരിയാം. പിന്നെ അതിനുശേഷം നിങ്ങളെ പേര് വിളിച്ചിട്ട് ബുക്കും അതുപോലെ ബേഗും എല്ലാം തരും, അത് വാങ്ങിയിട്ട് പോവാം. ഇനി പറഞ്ഞതിന് എന്തെങ്കിലും വിട്ടുള്ളത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് ചോദിക്കും. പ്രമേയം പ്രവേശിക്കാനുള്ള പെർമിഷൻ നമ്മൾ ഗ്രൂപ്പ് പെർമിഷൻ നേരെ എടുക്കും. അത് ഇൻഷാല്ലാ അതിനെപ്പറ്റി നിങ്ങൾ ആരും ആശങ്കപ്പെടേണ്ട. മുന്നിൽ കിട്ടുമ്പോഴേക്ക് അത് എടുത്ത് അതിനൊരു ടൈം ഉണ്ടാവും. നമുക്ക് രണ്ടു മണിയാണെങ്കിൽ രണ്ടു മണി, പെണ്ണുങ്ങൾക്കാണെങ്കിൽ ഒരു എട്ടറാണ് എട്ടറ, ആ എട്ടറിന്റെ മുമ്പ് ഒരു മണിക്കൂറും പാടെ എത്തി നിങ്ങളും ചെയ്യും. ഇൻഷാല്ലാ മദീനത്ത് സ്ത്രീകളെ റൗളന്റെ ഉള്ളിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒക്കെ പറഞ്ഞു തരാനും സ്ഥലം കാണിച്ചു തരാനും നിക്ഷേപിക്കാനും പിന്നെ വേറെ 32 കൂടെ പോകാനും സൗകര്യം പോലെ കുറെ വാർത്താനൊക്കെ ചാൻസ് ഉണ്ട്. അതിനൊക്കെ നമ്മളൊരു ശിഷ്യ അവിടെ ഉണ്ട് മദീനത്ത്, ഞാൻ വളരെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് വലിയ ഉപകാരമാണ്. അപ്പോ വിയാറത്തിന് വരാൻ എന്നുള്ള പിന്നാനൊക്കെ മദീനത്ത് അവരുടെ ഗൈഡൻസ് നമുക്ക് ഉണ്ടാവും. പിന്നെ ഇൻഷാള്ള നിറത്തിലൊരു ചെറിയ അള്ളാഹുക്ക് സൗരം തുറക്കത്തിൽ നൽകട്ടെ. ഇൻഷാള്ള അവർക്ക് നല്ലൊരു സ്വാധീനമായ സന്താനത്തെ അള്ളാഹുപ്പാലം നൽകണം. അതിനു കൊണ്ടിരിക്കുന്നത് പിന്നെ അങ്ങനെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ പിന്നെ പിന്നെ പറയാനുള്ളത് വിയാർക്കാണ്. പിന്നെ ഇപ്പൊ നമ്മൾ സാങ്കേതികമായി നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ, അതായത് നിങ്ങൾ പാസ്പോർട്ട് വന്നു. ഇപ്പൊ തരാത്ത ആൾക്കാർ കുറച്ചുണ്ട്, ചിലപ്പോ തരും കാശു നാളെ അല്ലെങ്കിൽ ഫോണിൽ ഇടക്കായിട്ട് നിങ്ങൾ തരും. നമ്മൾ നിങ്ങളെ വിസൊക്കെ അടിക്കും, ടിക്കറ്റ് ഒക്കെ എന്തെങ്കിലും ഇഷ്യൂ ചെയ്യും. ഇതൊക്കെയാണെങ്കിലും നമ്മൾ ആരൊക്കെ മക്കത്ത് എത്തും, എന്ത ചെയ്യും, ആര് മദീനത്താരൊക്കെ എത്തും, ആരൊക്കെ തിരിച്ചുവിടത്തു, ഇതൊന്നും നമ്മളെ കയ്യിലല്ല, പടച്ചറബിന്റെ കയ്യിലാണ്. അതുകൊണ്ട് ഒരു നമ്മൾ ചെയ്യേണ്ടത് മനസ്സറിഞ്ഞ് ദ്വാരമോടൊക്കെയാണ്. ഏയ് മക്കത്ത് എത്തണം, മദീനത്ത് എത്തണം, എത്തിയാൽ മാത്രം പോരാ എല്ലാ കാര്യങ്ങളും റാഹത്തായി നിർവഹിക്കണം എന്ന് ആഗ്രഹമുള്ള മുഴുവൻ ആളുകളും ആത്മാർത്ഥമായി ഒന്നും വാർന്നുകൊടുക്കുക, എല്ലാ സമയത്തും വാർന്നുകൊടുക്കുക. മദീനത്ത് എത്തുമ്പോൾ കൊടുക്കാനുള്ള സലാത്തുകൾ ഇങ്ങനെ ചൊല്ലിക്കൊണ്ടേ ആയിക്കോട്ടെ അല്ല നിങ്ങളെ ബേഗുണ്ടോ? ആ അത് ശരി, ഇത് പോകുന്നില്ല അല്ലേ. പിന്നെ അപ്പോ ആത്മാർത്ഥമായി ദ്വാരക്ക് ആ ദ്വാരന്റെ പിന്നിലാണ് നമ്മൾ കാര്യങ്ങളൊക്കെ വെളിവാ റെഡിയായത്. രണ്ടാമത്തെ ഒരു കാര്യം,
അപകടകരമായ മേഖലകളിൽ നിന്ന് ഇനി ആരും ഇടപെടരുത് എന്ന് പറഞ്ഞാൽ ഒന്ന് പാർപ്പിന്റെ മേളിക്കൊരു ടേബിള് വൃത്തിയാക്കട്ടെ എന്നൊക്കെ വിചാരിക്കുന്നത് നമ്മൾ ചെയ്യേണ്ട ആ കൊണ്ടുപോയി ചെയ്യിപ്പിക്കാം. പാലക്കാട് ഒന്ന് ഒന്ന് തെറ്റി വീണിപ്പോണെങ്കിൽ വലിയ കാല കൃത്യമായി പോക്കുണ്ടാവും. ഇത് മുടങ്ങിയാൽ നമ്മളെ കാശ് ഒന്നും ഇനി തിരിച്ചിട്ടില്ല. ഒരു ടിക്കറ്റ് ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞാൽ വിസ അടിച്ച പൈസ കിട്ടൂല, ടിക്കറ്റിന്റെ പൈസ കിട്ടൂല, അവിടെ ഭക്ഷണത്തിന്റെ ഫുഡ് നമ്മളങ്ങോട്ട് അയച്ചു പോകാതിരിക്കുന്നത് ഇപ്പോഴത്തെ പ്രയാസം. അതുകൊണ്ട് പരമാവധി ആ കാര്യത്തെ ശ്രദ്ധിക്കുക. റോഡ് മുറിച്ചിറക്കുമ്പോഴും വണ്ടി ഓടിക്കുമ്പോഴും എല്ലാം വേണ്ടല്ലോ. പിന്നെ ആളുകളാ നമ്മൾ ഇതാക്കേണ്ടി വന്നു ഒരു സൂക്ഷ്മ നമ്മൾ പാലിക്കാനുള്ളതാണ്. കിണറിന്റെ പക്കത്ത് കഴിഞ്ഞാൽ കേണ്ടി വെക്കുക, അതിന് ഇനി നമ്മൾ ചെയ്യണ്ട. എന്നെ ഇനി വെറുതെ ആയിക്കിട്ടെ എന്നിട്ട് ബാക്കി വിവാഹക്കാരെ കാത്തു രക്ഷിക്കട്ടെ. പിന്നെ ഇവരൊക്കെ പരസ്പരം ഈ സംഘത്തിൽ എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. കാരണം ഇക്കൂട്ടത്തിൽ അമ്പതാളുണ്ടെങ്കിൽ അതിന് ഏതെങ്കിലും ഒരാൾക്കുണ്ടെങ്കിലൊന്ന് വന്നാൽ ബാക്കി പോലും ഉണ്ടാവണം, അതിന് വേണ്ടി പ്രയാസപ്പെടണം. അതുകൊണ്ട് എല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ട് ചേർക്കുക, നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടിയിട്ടുണ്ട്. എന്റെ ആരോഗ്യം നിലനിൽക്കുകയാണെങ്കിൽ അല്ലാണ്ട് ഇമ്പായി പറഞ്ഞു നാല് ഇമ്പ്രല്ല എട്ട് ഇമ്പ്രായാലും വേണ്ടി നിങ്ങൾ റെഡിയാണോ ഞാൻ നിങ്ങളെ കൂടെ പോയി ഇറാൻ ജീവിച്ചിട്ടെത്തി. നിങ്ങളുടെ മല കയറണമെങ്കിൽ നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങളെ മുമ്പിൽ ഉണ്ടാവും. ചാകാൻ മുകളിൽ കയറി ആയിരുന്നു മൗലി തേടി നിങ്ങൾ ആ ഗുഹയിലൊക്കെ ചെയ്യേണ്ടതൊക്കെ ചെയ്യാനൊക്കെയുള്ള മുന്നിൽ അതിന് കാണിച്ചെന്നിട്ട് കഹോ പണ്ട് മലയെ. പക്ഷെ ഞാനവിടെ ചെന്ന് തനിച്ച് കയറുന്നതാണോ നിങ്ങളവിടെ കുത്തിരിക്കാന്നല്ലാണ്ട് സംഗതി നടക്കില്ല. അതുകൊണ്ട് ഒരു ജലദോഷം പോലും ഒരു കഫക്കൊട്ട് പോലും ഒരു കണ്ടാടപ്പ് പോലും ഉണ്ടാകില്ല. ഇന്റെ കണ്ടടിച്ചാൽ നിങ്ങളുടെ അടുത്താണെങ്കിൽ ഉണ്ടാകും നിങ്ങൾ അങ്ങനെ കാണിച്ചാൽ. ഞാൻ എന്താ കണ്ടടിച്ചില്ലാണെങ്കിലോ ഞാൻ ഉറക്കത്തില്ലാന്ന് എനിക്കല്ലാനാവും, ഞാൻ പറഞ്ഞോളല്ല എന്ന് കേൾക്കാനാവും. അതുകൊണ്ട് എന്റെ ആരോഗ്യം നിലനിൽക്കാൻ ആരുടെ ആവശ്യം? നിങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് നിങ്ങൾ പോകണമെങ്കിൽ നല്ലോണം. അങ്ങനെ ഞാൻ പറഞ്ഞതുകൊണ്ട് ആദ്യമാരൊക്കെ ആർക്കും അതുകൊണ്ട് ഇക്കാലം വരുന്ന അതിനൊരു പത്തറുപത്തഞ്ച് വട്ടായി കൊണ്ട് വരുത്തും നിന്നാന്ന് പറഞ്ഞു. ഇതുവരെ ഒരു തൊണ്ടടച്ചിട്ട് പറയാനാണ്ടായി പോയിട്ടോ പനിച്ചിട്ട് ഒരു സംഗതി മുറങ്ങിപ്പോയിട്ടോ ഇല്ല. അത് ഞാൻ കിബിറ് പറയല്ല, നിങ്ങൾക്ക് അത് തോന്നില്ല എന്ന് ഉറപ്പാണ്. കാരണം നിങ്ങളെ കാര്യമാണല്ലോ. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം പോയായിരുന്നാൽ ഇങ്ങനെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു ദിവസത്തെ ഒരു പ്രോഗ്രാം മുടങ്ങാതെ നമുക്ക് ചെയ്യാം. നിങ്ങൾ റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങളെ പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിന്റെ ഇടയ്ക്ക് നാളെ ഒന്ന് അജ്മീറിലേക്ക് പോയിട്ട് പത്താം തീയതി അജ്മീറിൽ ഒന്ന് പോയി നിൽക്കണമെന്നാണ് വിചാരിക്കുന്നത്. അജ്മീർ പാപ്പാന്റെ തീർത്ഥവും തീർത്ഥവും ഒക്കെ കിട്ടണം. നിങ്ങൾക്ക് വേണ്ടി ആർന്ന് തയ്യാറെത്തിയും ചാവുക. നമുക്ക് നല്ല റാഹത്ത് പോയിട്ട് വരാം. ഇക്കഴിഞ്ഞ ഗ്രൂപ്പൊക്കെ നല്ല റാഹത്ത്, റാഹത്തോടാന്നറിയോ എല്ലാവരും നല്ല ആവേശത്തിലായിക്കും. ഒരു അതുണ്ടല്ലോ ഒരു വിവാദത്തിനോടൊക്കെ റാഹത്ത്, നല്ല സഹകരണവും നല്ല സ്നേഹവും ഒത്താശയും അങ്ങനെയൊക്കെ ചെയ്യുന്ന നല്ല സന്തോഷമാണല്ലോ. അള്ളാഹു ഒന്നൊക്കെ മക്കളെ പോലെ പോയി നല്ലോണം ചെയ്ത് സന്തോഷത്തോടെ തിരിച്ചു വരാൻ നമുക്കൊക്കെ തോന്നിയിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ ഒരാളും അവിടെ എവിടെങ്കിലും വൈകേറ്റിട്ട് ഇടങ്ങാറാവുകയോ സുഖകരമായിട്ട് ആശുപത്രിയിലെ റൂമിലോ കടന്നു പോവുകയോ ചെയ്യാതെ നല്ല ആരോഗ്യം അള്ളാഹു എല്ലാവർക്കും നിലനിർത്തിക്കാൻ വിവാദത്ത് ചെയ്യാനും അതുപോലെ വിനയക്കാനും ആ സ്ഥലങ്ങളൊക്കെ കണ്ട് പഠിക്കാനൊക്കെ ഉള്ള തൗഫീഖും അതിനുള്ള ആ ആവേശവും അള്ളാഹു തരട്ടെ. പിന്നെ നിങ്ങൾ എത്തി പോണ സമയത്ത് അത് നേരത്തെ അപ്പൊ പോകുന്നത് അതിങ്ങനെ ഇന്നെടുത്ത് ആ ഞാനില്ല എന്നും വിചാരിച്ച ആരും മാറിക്കണ്ട. കാരണം ഞാൻ പറയുന്നത് ചിലപ്പോൾ എന്നെ പറയുന്നുണ്ടാവും. അപ്പൊ ഇങ്ങനെ പോക്കി എനിക്ക് വിചാരിക്കാത്ത ചില സംഗതികളൊക്കെ ചെയ്യാൻ കഴിയുന്നു. ഞാൻ ആദ്യം പറയൂല. കാരണം പറഞ്ഞാല് അവിടെ ചിലപ്പോ ചില എന്താ തടസ്സങ്ങൾ വന്നാൽ ഞാൻ ചോദിക്കല്ലോ അതിന്റെ നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടാണ് പോയി. അപ്പൊ നമ്മൾ ഒന്ന് പറയുന്നത് അതിന് മാത്രം വിചാരിക്കുന്നത് സ്വന്തം തീരുമാനമെടുത്ത് അതിന്റെ ഇടയിലുള്ള എനിക്ക് നിന്നെ സംഭവിച്ചു കഴിയുമ്പോൾ പറയാം. നമ്മൾ നിങ്ങൾക്ക് പിന്നെ അങ്ങനെ പോയിട്ട് എന്താ കുറവാൻ ആർന്ന് വെറുതെപ്പെട്ടുകൊണ്ട് ആർന്ന് വാങ്ങാൻ ഉണ്ട കഴിഞ്ഞിട്ട് അങ്ങനെ അതിലങ്ങനെ പോകുന്നു. അപ്പൊ ചില ആൾക്കാർ അതിൽ പെട്ടില്ല, അല്ലെ വേറെ ഒരു അതിന്റെ ഇടയിലേ പെട്ടു. നിങ്ങൾക്ക് കുറവ് കിട്ടാനില്ല. അപ്പൊ വേറെ സമയത്ത് ഇങ്ങനെ പോയി എത്തിയിലെത്തിയപ്പോൾ ഇപ്പൊ ഇവിടെ എത്തിക്കില്ല. അതുകൊണ്ട് നമ്മൾ ആരുണ്ട് സുമയ്യ ബീബി റളിയല്ലാഹു അൻഹ, അതായത് ആദ്യമായി ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ശഹീദായ ഒരു വനിത, ആ ചുറ്റുവട്ടത്ത് കുറെ ചെറിയ കുഞ്ഞുങ്ങള് പെണ്ണാണ് പെറ്റ് അഭാര്യ പെറ്റി എന്ന് പറഞ്ഞാൽ ആരും അറിയാണ്ട് പോയിട്ട് ആ കുഞ്ഞുങ്ങൾ മണ്ണ് വാങ്ങിയിട്ട് കുഴിച്ചിടേ. അങ്ങനെ കുറെ കുഞ്ഞുങ്ങളെ കുഴിച്ചിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനാകില്ല. ഈ സുമയാബിന്റെ കബർ കെട്ടിപ്പൊന്നിച്ചത് പൊളിക്കാൻ ജോസിബി വന്നിട്ട് ജോസിബി അന്ന് കഴിഞ്ഞത് ആ കബർ ഇപ്പോഴും ആണ്. ആ സ്ഥലം ഇങ്ങനെ വളച്ചു കെട്ടി. കാരണം ഞാൻ പറഞ്ഞു നമ്മളിവിടെ അതൊന്ന് കണ്ടാലേ ഇനി അതിന് അങ്ങനെ നിങ്ങൾ പറഞ്ഞോളോ. ഇത് നേരത്തെ ഞാൻ പറഞ്ഞില്ല. അപ്പൊ എല്ലാവരും പോലും അതിന് അഞ്ചാറാൾക്കാരും ഇതാക്കി കേൾക്കുന്നേ കിട്ടിയില്ല. അപ്പൊ പരമാവധി നമ്മളെ കൂടെ തന്നെ എന്ത് ചെയ്യാം, പോണി പോയാലും അതിന്റെ ഇടയിൽ കിട്ടുന്ന ഒക്കെ ഉണ്ടാവും. നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞാലും നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളോ അറിയുന്ന എന്റെ കയ്യിലും പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പരമാവധി ഞാൻ പരിശ്രമിക്കും. പക്ഷേ കവാഴുണ്ടെങ്കിൽ ചിലർക്ക് ആർക്കും മറച്ചു കഴിഞ്ഞാൽ മുന്നോട്ട് പോകാൻ വേണ്ട അങ്ങനെയൊക്കെ സംഭവിക്കും.
അതൊന്നുമില്ലാതെ എല്ലാം റാഹത്തായിട്ട് നിങ്ങൾ ജ്ഞാനിക്ക. അള്ളാഹു റബ്ബുൽ ഇജ്ജത്ത് എല്ലാം നമുക്ക് സന്തോഷകരമായി തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്തോ ഉണ്ടോ സംശയം? الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. آمين. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ومنحه وسنه. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله سيدنا محمد. رحم الراحمين يا الملك الجبار يا سيدنا يا الله صادقنا يا من فرجنا الجبار من صالحا يا ملاك الرحمن നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നല്ല റാഹത്തോടെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ എല്ലാ അമലുകളും ചെയ്ത് സ്വീകാര്യതയോടെ തിരിച്ചു വരാൻ നീ തൗഫീഖ് നൽകണം റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങൾ അറിവ് തുറന്നവരാണ്, കഴിവ് തുറന്നവരാണ്, ആരോഗ്യം ക്ഷയിച്ചവരാണ്, ഒരു യാത്ര ചെയ്ത് പരിചയമില്ലാത്തവരാണ്, നിന്നെ കണ്ടുകൊണ്ട് പുറപ്പെടുകയാണ്. അല്ലാഹുവേ എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ, നീ ഞങ്ങളെ പരിഗണിക്കണേ അല്ലാ. ക്ഷണിച്ചു കിട്ടിയിട്ട് ഞങ്ങളെ അവിടെ നിന്ന് മൗനം കെടുത്തുമെന്ന് ഒരിക്കലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അല്ലാഹുവേ ഞങ്ങൾ മോശക്കാരും കുറ്റക്കാരും തെറ്റുകാരും ഒക്കെ ആണെങ്കിലും നീ കരുണ കാര്യങ്ങളും കാര്യങ്ങളുമാണ് വിട്ടുവീഴ്ചയുടെ യജമാനിലാണെന്ന് പറഞ്ഞത്. നിങ്ങൾക്ക് നീ നോക്കു തന്നു, നിങ്ങൾക്ക് പരിഗണന തന്നു, നിങ്ങൾക്ക് നീ എല്ലാവിധ ഗുണങ്ങളും ചെയ്തു തരണേറുണ്ട്. നിന്റെ മഹാന്മാർക്ക് നീ നൽകുന്ന പ്രതിഫലങ്ങളൊക്കെ ഞങ്ങൾക്കും നീ ഈ ഉന്നതയുടെ പിറകിൽ തന്നു അനുഗ്രഹിക്കണേ. അള്ളാഹുവോട് ഉന്നതത്തെ ഉന്നതത്തോടെ നിഷ്കളങ്കമായ മനസ്സിന്റെ ശരീരത്തിന്റെ ഉടമകളാണ് തിരിച്ചു വരുന്ന ഹാജിമാരും ഉമ്മക്കാരും ഞങ്ങളൊക്കെയും ഉൾക്കൊടുക്കുന്നവരാണ്. ഞങ്ങൾ ചെലവഴിക്കുന്ന സമയവും സമ്പത്തും സന്ദർഭങ്ങളും എല്ലാമെല്ലാം ഞങ്ങൾക്ക് ഗുണകരമാക്കി തരണേ റഹ്മാനെ. പഠിച്ചവനെ കൂട്ടം തെറ്റിപ്പോകാൻ ഇടയുള്ള കഷ്ടപ്പെടാനും ഒറ്റപ്പെട്ടു പോകാനും സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ നിന്റെ പ്രത്യേക കാവല് തന്നെ ഞങ്ങളൊന്ന് അനുഗ്രഹിക്കണമല്ല. ഞങ്ങൾ നാട്ടിലും വീട്ടിലും കുടുംബത്തിലും വിട്ടുപോകുന്ന ഞങ്ങളുടെ ഭാര്യ ഭർത്താവ് മക്കളെ ഓരമക്കളെ മൃഗങ്ങളെ ഞങ്ങളുടെ സമ്പത്ത് സ്ഥാപനങ്ങൾ എല്ലാത്തിനെയും നീ ഏറ്റെടുക്കണമല്ല, നീ കാത്തുരക്ഷിക്കണമല്ല. പോയി വരുന്നത് വരെയും തുടർന്നും അവയിലെ ഞങ്ങളുടെ ഗുണകരമല്ലാത്ത ഒരു വാർത്തയും നീ കേൾപ്പിക്കുന്നറപ്പോ. പലർക്കും പല രോഗങ്ങളും ഉണ്ടെന്ന് ഡോക്ടർമാര് പറഞ്ഞു കേൾപ്പിച്ചിട്ടുണ്ട്. ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞവർ, ട്യൂമർ ഉണ്ടെന്ന് പറഞ്ഞവർ, കൊളസ്ട്രോളും പ്രഷറും ഷുഗറും ഉള്ളവർ, അതുപോലെ മാരകമായ പല രോഗങ്ങളുടെ അണുക്കളും ബ്ലോക്കും അങ്ങനെ പലതും പലതും. അള്ളാഹുവേ എന്തുണ്ടെങ്കിലും നിനക്കതൊന്നും പ്രശ്നമല്ല. ഞങ്ങൾ നിന്റെ ഹരമിയിൽ നിന്ന് മുത്തുമുഖങ്ങളുടെ ചാരത്തിൽ നിന്ന് തിരിച്ചു വരുമ്പോഴേക്ക് അതിൽ നിരക്ക് ഞങ്ങൾ കുടിക്കുന്ന ഗന്ധവും ഞങ്ങൾ കൊള്ളുന്ന ഖുർആൻ വചനങ്ങളും ഞങ്ങൾ കുടിക്കുന്ന മറ്റു വെള്ളങ്ങളും എല്ലാം ഔഷധങ്ങളായി നീ പരിഗണിച്ചുകൊണ്ട് ഞങ്ങളെ എല്ലാ അർത്ഥത്തിലും ഒന്ന് നന്നാക്കി തരണയാണ്, ശുദ്ധിയാക്കി തരണയല്ല, രാഹത്താക്കി തരണയറേ. അള്ളാഹുവേ അർഹം ഇബ്രാഹിം ഞങ്ങൾ ഈ യാത്രയ്ക്ക് വേണ്ടി സഹായിക്കുന്ന സമ്പത്ത് തരുന്ന പലതരത്തിൽ ഞങ്ങൾക്ക് ഒട്ടാശ ചെയ്യുന്ന പലരുമുണ്ട്. എല്ലായിടങ്ങളിലും അവർക്കൊപ്പം ഈ സഹായം നൽകണേ, അർഹമായ പ്രതിഫലം നൽകണേ. ഒരു കുറവും നീളുകയും അവരുടെ സമ്പത്തിലോ അവരുടെ ജോലിയിലോ സ്ഥാപനത്തിലോ ഒന്നും വരുത്താതെ പതിന്മടങ്ങ് വർദ്ധനവ് ഹലാലായ നിനക്ക് ഇന്ന് നൽകണേ. ഇനി ഹജ്ജിനും ഞങ്ങളെ കൊണ്ടുപോകാൻ അവരുടെ കയ്യിൽ, ഞങ്ങളെ പ്രിയപ്പെട്ടവരുടെ കയ്യിൽ, അഭിമാനത്തോടെ പോകാൻ പറ്റുന്ന ആളുകളുടെ കയ്യിൽ നീ സമ്പത്ത് കൊടുത്ത് ഞങ്ങളെ ഹജ്ജും നീ അനുവദിച്ചു തരണേ. ഹജ്ജ് ചെയ്യാതെ മരിച്ചു പോകുന്ന ഒരു വ്യവസ്ഥ ഞങ്ങൾ ആർക്കും തരാതെ നീ ഞങ്ങളെ കാമിലായ മുസ്ലിമായി ഒന്നിലേ മരിക്കാൻ തോക്കിയിട്ട് നൽകണേ. പടച്ചവനെ ഞങ്ങൾക്ക് ആ വിശുദ്ധ ഹറമുകളിലൊക്കെ വന്നിട്ട് ധാരാളം ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അതിനനുസരിച്ച് എല്ലാവരുടെ കഴിവും തോക്കിയിട്ടും തന്നെ നീ അനുഗ്രഹിക്കണമെന്ന്. അള്ളാഹുവേ ഒരു മുടക്കവും തരല്ല നമ്മെ,
ഈ യാത്ര മുടങ്ങിപ്പോകുന്ന ഒന്ന മുടങ്ങിപ്പോകുന്ന ഒരു വേദാറോ ഒരു വേദനോ ഒരു രോഗമോ ഞങ്ങളിലോ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുമായി ബന്ധപ്പെട്ടതിലോ ഒന്നും നീ നൽകല്ലോ. ഞങ്ങളുടെ ഈ ലക്ഷ്യം പൂർത്തിയാകാൻ ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും നീ നൽകണോ അമ്മ. പക്ഷേ ഞങ്ങൾക്ക് പോകുന്ന മനസ്സിൽ ഒരു വിഷമം വരുന്ന തരത്തിൽ പലർക്കും പല രോഗങ്ങളും പല ടെൻഷനും ഉണ്ട്. അതിനെന്താ പരിഹാരം ഇങ്ങനെ ആലോചിച്ചിട്ടും കിട്ടാത്തൊരവസ്ഥയാണ്. അതിനൊക്കെ നല്ല പരിഹാരവും ഞങ്ങളെ മനസ്സിൽ നല്ല മെനക്കെടുപ്പും എല്ലാം നീ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾക്ക് തരണമെന്ന്. അങ്ങനെ നല്ല റാഹത്തോടെ നല്ലൊരു സംതൃപ്തിയോടെ യാത്ര പുറപ്പെടാനും അവിടെ എത്താനും എല്ലാം ചെയ്ത് തിരിച്ചു വരാനും ഈ തൗഫീഖ് നൽകുന്നതാണ്. എല്ലാ ആഫാത്ത് മുസീബാത്ത് അപകടങ്ങളും മാരക രോഗങ്ങൾ പ്രകൃതി ദുരന്തങ്ങൾ പ്രകൃതി ക്ഷോഭങ്ങൾ എല്ലാ ഫിത്ര ഫസാദികളെപ്പെട്ടും അവരെയും നമ്മളെയും ഒക്കെ നീ കാക്കണമല്ല. ഈ കൂട്ടത്തിൽ ഒരാളെയും നീ കൂട്ടം തെറ്റിക്കല്ല അള്ളാ. കഷ്ടപ്പാടിലാക്കല്ല അള്ളാ. വിഷമത്തിലും പ്രയാസത്തിലുമാക്കല്ല അള്ളാ. രോഗത്തിലാക്കല്ല അള്ളാ. ഇത്രയും കാശ് ചെലവഴിച്ച പ്രതീക്ഷയോട് അവിടെ വന്നിട്ട് ഞങ്ങൾ ഏതെങ്കിലും ആശുപത്രികളിലോ റോമിന്റെ മൂലയിലോ രോഗമായി കടന്ന് ഞങ്ങളെ എണ്ണൽ മുടങ്ങിപ്പോകുന്ന ഒരു ദുരവസ്ഥ തരാതെ നിങ്ങളെ നീ കാക്കണമല്ല. നീ കാക്കണമല്ല. നല്ല തൗഫീഖ് തരണമെന്നുണ്ട്. ചെയ്യുന്നതൊക്കെ കുറച്ചാണെങ്കിലും ചെറുതാണെങ്കിലും വലിയ കാര്യമായി നീ ഏറ്റെടുത്ത് സ്വീകരിച്ച് അതിന് മാന്മാർക്ക് കൊടുക്കുന്ന വലിയ പ്രതിഫലം നിങ്ങൾക്ക് കൈകാര്യമായി തന്നു ഞങ്ങളെ നീ സന്തോഷിപ്പിച്ച് മടക്കിയാക്കണം. اللهم لا تجعلنا ولا فينا ولا معنا شقيا ولا مكروها ولا محرورا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على سيدنا محمد وعلى أصحابه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد وعلى آل محمد. എല്ലാവരും പേര് വിളിക്കും അതിനനുസരിച്ച്.